കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. കൃഷ്ണകൃഷ്ണായ ഭൂതേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇപ്പം ബാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, മോളി മാതാജി ലൈവ് ഓക്കെ ആയിട്ടുണ്ട്, ലൈവ് ഇട്ടുണ്ട് കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്ന് നമ്മുടെ അധ്യായം 6. എന്താണ് അധ്യായം 6ന്റെ പേരെന്താ? ധ്യാനയോഗം. അധ്യായം 6 ധ്യാനയോഗത്തെ കുറിച്ചാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. അപ്പൊ നമ്മൾ ഇന്നലെ അധ്യായം 5 നമ്മൾ എവിടെ വെച്ച് നിർത്തിയിട്ടുണ്ടായിരുന്നു? എവിടെ പറഞ്ഞ ലാസ്റ്റ് നമ്മൾ പറഞ്ഞു ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കല്ലേ? എങ്ങനെ പറഞ്ഞ? ഭക്താരാം യജ്ഞ തപസാം സർവലോക മഹേശ്വരം സുഹൃതം സർവഭൂതാനം ജ്ഞാപ്തം മാം ശാന്തി മൃച്ഛതി. ഭഗവാനെ ഇതേ രീതിയിൽ മനസ്സിലാക്കുന്നവർക്ക് ശാന്തി കിട്ടും അല്ലെ? ഭൗതിക ക്ലേശങ്ങളൊക്കെ ഒഴിഞ്ഞ് ശാന്തി നേടാൻ സാധിക്കുന്ന നമ്മൾ ഇന്നലെ കണ്ടു. ഇന്ന് അധ്യായം 6 ധ്യാനയോഗത്തില് ഭഗവാൻ അഷ്ടാംഗയോഗിയെ കുറിച്ചാണ് ഈ ചാപ്റ്ററിൽ കുറച്ച് പറയുന്നത്. പക്ഷെ ഭഗവാൻ തന്നെ പറയുന്നുണ്ട് ഈ കലിയുഗത്തില് നമുക്കത് ചെയ്യാനായിട്ട് പ്രയാസമാണ്. കൃഷ്ണാവതാരത്തിലുള്ള കർമ്മം തന്നെയാണ് നമുക്ക് ചെയ്യാൻ ഏറ്റവും നല്ലതെന്ന് പറയുന്നുണ്ട്. പക്ഷെ എന്നാലും അഷ്ടാംഗയോഗത്തിലൂടെ അഷ്ടാംഗയോഗിയെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ധ്യാനയോഗത്തില് നമ്മൾ പറഞ്ഞ് സാക്ഷാത്കാരത്തില് പരമാത്മാവിനെ ധ്യാനിക്കുന്നത് നമ്മൾ പറഞ്ഞില്ലേ? ധ്യാനത്തിലൂടെ നമുക്ക് ഭഗവാനെ സാക്ഷാത്കരിക്കാൻ സാധിക്കുന്നത്. നമുക്ക് ഭഗവാന്റെ ഇഷ്ടമുള്ള ഒരു രൂപത്തെ നമ്മൾ മനസ്സിൽ ധ്യാനിക്കുകയാണ് ഇരുന്നിട്ട്. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാണ്? സാക്ഷാത്കാരത്തിന് ശ്രമിക്കുകയാണ് നമ്മൾ ചെയ്യണത്. പക്ഷെ നമുക്ക് ഇത് എന്താ പറഞ്ഞ ഈ അഷ്ടാംഗ യോഗ പദ്ധതി എന്ന് വെച്ചാൽ നമ്മുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യാനുള്ളതാണ്. അഷ്ടാംഗ യോഗ പദ്ധതി എന്നുള്ളതാണ് നമ്മുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യാനായിട്ടൊക്കെ ഉള്ളത്. പക്ഷെ അത് കലിയുഗത്തിൽ അത്രയും പ്രാക്ടിക്കൽ അല്ല, ബുദ്ധിമുട്ടാന്ന് പറഞ്ഞു. പക്ഷെ എങ്കിൽ കൂടി എന്താ പറയണത്? നമ്മൾ ഭഗവാന്റെ അംശമാണ്. ഭഗവാന്റെ അപ്പൊ നമ്മളെ ഉത്തരവാദിത്തം എന്താണ്? നമ്മൾ ഭഗവാന് വേണ്ടിയിട്ട് കർമ്മം ചെയ്യുക, ഭഗവാന് വേണ്ടിയിട്ട് സേവ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഓരോ ജീവാത്മാക്കളുടെയും ഉത്തരവാദിത്തമാണത്. എങ്ങനെ? ഇപ്പൊ നമ്മുടെ ശരീരത്തിന്റെ കുറെ അവയവങ്ങളുണ്ട്. ആ അവയവങ്ങൾ മുഴുവൻ പ്രവർത്തിക്കുന്നത് എന്തിനു വേണ്ടിയാ? ആ ശരീരത്തിന് വേണ്ടിയാ പ്രവർത്തിക്കുന്നത് അല്ലെ? കണ്ണിന് വല്ല കാര്യമുണ്ടോ? കണ്ണിന്റെ സന്തോഷത്തിനല്ല കണ്ണ് പ്രവർത്തിക്കുന്നത്, ആ ശരീരത്തിന് വേണ്ടിയിട്ടാണ് കണ്ണ് പ്രവർത്തിക്കുന്നത്. അപ്പൊ നമ്മൾ ഫ്രണ്ടിൽ നടന്നു പോകുമ്പോ കുഴി ഉണ്ടെന്ന് കാണുന്നത് ആരാണ്? കണ്ണാണ്. അതനുസരിച്ച് നമ്മൾ കാല് മാറുന്നത് ആ കണ്ണുകൊണ്ട് കണ്ടത് കൊണ്ടാണ് നമ്മൾ നടത്തം ബാക്കിലോട്ടാക്കണ സൈഡിലേക്ക് പോകുന്നത്. അപ്പൊ ഇതൊന്നും പ്രവർത്തിക്കുന്നത് സ്വന്തം ആവശ്യത്തിനല്ല, ആ ശരീരത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ് എല്ലാ അവയവങ്ങളും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് ആണല്ലോ. അതേപോലെ തന്നെ നമ്മൾ എല്ലാവരും എന്താ ചെയ്യേണ്ടത്? നമ്മള് ജീവാത്മാക്കള് ഭഗവാന്റെ അംശമാണെന്ന് അറിയുന്നത് കൊണ്ട് തന്നെ ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഭഗവാന് വേണ്ടിയിട്ടാണ് നമ്മൾ കർമ്മം ചെയ്യേണ്ടത്. അപ്പൊ നമ്മള് ഈ അഷ്ടാംഗ യോഗ അതായത് ധ്യാനയോഗത്തിലൂടെ നമുക്ക് അഷ്ടാംഗ യോഗ പദ്ധതിയെ കുറിച്ചും മനസ്സിനെ കൺട്രോൾ ചെയ്യേണ്ടതിനെ കുറിച്ചും പിന്നെ ഒരു യോഗിയുടെ പ്രത്യേകതകളെ കുറിച്ചൊക്കെയാണ് ഇന്നത്തെ അധ്യായത്തിൽ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നത്. നമുക്ക് നോക്കാം. അധ്യായം 6 ധ്യാനയോഗം. ഗീതാ മഹാത്മ്യം പറയുന്നത് ഭഗവത്ഗീതയുടെ ഒരു അധ്യായം പാരായണം ചെയ്യുന്ന ഒരു മർത്യന്റെ 32 തരത്തിലുള്ള അപരാധങ്ങളെ ഭഗവാൻ കേശവൻ പൊറുക്കുന്നെന്ന് ഹരിഭക്തി വിലാസത്തില് പറയുന്നുണ്ട്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 1. ശ്രീ ഭഗവാനുവാച അനാശ്രിത കർമ്മ ഫലം കാര്യം കർമ്മ കരോതി യഃ സ സന്യാസി ച യോഗി ച ന നിരഗ്നിർന ചാക്രിയഃ. ശ്രീ ഭഗവാൻ പറഞ്ഞു, കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തി ഇല്ലാതെ ധാർമ്മിക ബാധ്യത എന്ന നിലയിൽ കർമ്മം ചെയ്യുന്ന ആളാണ് സന്യാസി. അയാളാണ് യഥാർത്ഥ യോഗിയും, അല്ലാതെ അഗ്നിഹോത്രം ഉപേക്ഷിച്ചവനോ കടമ നിർവഹിക്കാത്തവനോ അല്ല.
ഭഗവാൻ എന്താ പറഞ്ഞത്? കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തി ഇല്ലാതെ ധാർമ്മികമായിട്ടുള്ള ഒരു ബാധ്യത എന്ന നിലയിൽ കർമ്മം ചെയ്യുന്ന ആളാണ് ആര്? സന്യാസി. അയാളാണ് യഥാർത്ഥ യോഗിയും അയാൾ തന്നെയാണ്. അല്ലാതെ അഗ്നിഹോത്രം ഉപേക്ഷിച്ചവനോ കടമ നിർവഹിക്കാത്തവനോ നമുക്ക് എന്ത് പറയാൻ സാധിക്കില്ല? സന്യാസി എന്ന് പറയാനായിട്ട് സാധിക്കില്ല. കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തി കൂടാതെ ഒരു സ്വന്തം ഉത്തരവാദിത്യം അല്ലെങ്കിൽ ധാർമ്മികമായിട്ടുള്ള ഒരു ബാധ്യത എന്ന നിലയിൽ കർമ്മം ചെയ്യുന്ന വ്യക്തിയെ സന്യാസി എന്ന് പറയാം. അയാളാണ് യഥാർത്ഥത്തിലുള്ള യോഗി. ഇനി യോഗ എന്ന് പറയുന്ന കുറെ പിക്ചറുകൾ തന്നിട്ട് ചോദിക്കാൻ ഇതാണ് യോഗ, ഇതെന്താണ്, ഇതിന് യോഗ എന്ന് പറയാൻ സാധിക്കുമോ എന്നാ ചോദിക്കുന്നത്. ഇതിനൊക്കെ യോഗ, ഇപ്പൊ തല മണ്ണിൽ കുഴിച്ചിട്ടിട്ട് ഈ ചെയ്യുന്ന പ്രവൃത്തിനൊക്കെ നമുക്ക് യോഗ എന്ന് പറയാനായിട്ട് സാധിക്കുമോ എന്നാണ് ചോദിക്കുന്നത്. ഇതൊക്കെ എന്താ ചെയ്യുന്നത്? ശരീരത്തിന് കൊടുക്കുന്ന ക്ലേശങ്ങൾ, ശരീരത്തിന് പല രീതിയിൽ ശരീരത്തിന്റെ അവയവങ്ങള് ഉപദ്രവിക്കുകയാണ് ചെയ്യുന്നത് ഇൻഡയറക്ട്ലി. അപ്പൊ അതിനെ നമുക്ക് യോഗ എന്ന് പറയാൻ സാധിക്കുമോ? ഇല്ല. യോഗ എന്ന് വെച്ചാൽ എന്താണ്? ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുക, കണക്ട് ടു ഗോഡ്. ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുന്നതിനാണ് നമുക്ക് എന്ത് പറയാ? യോഗ എന്ന് പറയുന്നത്. കർമ്മയോഗ, കർമ്മം യോഗവുമായി ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുക. ജ്ഞാനയോഗ, അറിവ് നേടാം ഭഗവാനെ കുറിച്ച്. അഷ്ടാംഗ യോഗ, ഭക്തി യോഗ, ഇതിനൊക്കെയാണ് നമ്മൾ എന്ത് പറയുന്നത്? യോഗം എന്ന് പറയുന്നത്. അത് ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുന്നതിനെയാണ് യോഗ എന്ന് പറയുന്നത്. ഇനി അഷ്ടാംഗ യോഗയെ കുറിച്ച് നമ്മൾ പറഞ്ഞു അല്ലെ. അപ്പൊ അഷ്ടാംഗ യോഗയെ കുറിച്ചാണ് ഇവിടെ പറയാൻ പോണത്. ആദ്യം അഷ്ടാംഗ യോഗയുടെ 8 പടവുകൾ, 8 സ്റ്റെപ്പുകളാണ് നമുക്ക് ആദ്യം പറയുന്നത്. അഷ്ടാംഗ യോഗയിൽ 8 സ്റ്റെപ്പുകളാണ് പറയുന്നത്. ഏതൊക്കെയാണ്? ആ ഓരോ സ്റ്റെപ്പും തീർന്ന് ആ ലാസ്റ്റ് സമാധിയിലേക്ക് എത്തുമ്പോഴേക്കും ആ വ്യക്തി ആ ഒരു ആത്മീയ ആനന്ദം അനുഭവിക്കുന്ന ആ ഒരു പൊസിഷനിലേക്ക് എത്തിയിട്ടുണ്ടാവും. അപ്പൊ ആദ്യത്തെ നമ്മൾ എന്താ പറഞ്ഞ? യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാന, സമാധി. ഇതാണ് അഷ്ടാംഗ യോഗയുടെ 8 പടവുകൾ പറഞ്ഞത്. ഏതൊക്കെയാണ്? യമ, നിയമ, ആസന, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാന, സമാധി. അപ്പൊ 8 സ്റ്റെപ്പുകൾ ഏതൊക്കെയാണ് അഷ്ടാംഗ യോഗയുടെ? യമ, നിയമ, ആസന, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാന, സമാധി. ഇതാണ് അഷ്ടാംഗ യോഗയുടെ 8 സ്റ്റെപ്പുകൾ. ഫസ്റ്റത്തെ യമം. യമം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ അനുസരിക്കേണ്ടതായിട്ടുള്ള ചില ശീലങ്ങൾ, നമ്മൾ ചില കാര്യങ്ങൾ നമ്മൾ അനുസരിക്കേണ്ടതായിട്ടാണ്. ചിലത് നമ്മൾക്ക് ഉപേക്ഷിക്കേണ്ടതായിട്ടുണ്ടാവും, ചിലത് നമ്മൾ നിയന്ത്രിക്കേണ്ടതായിട്ടുണ്ടാവും. ഇതൊക്കെ നമ്മൾ എന്തിൽ പറയാം? യമത്തിൽ പറയാം. നമ്മൾ അനുസരിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ നിയന്ത്രിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ, നമ്മൾ ഉപേക്ഷിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊക്കെ എന്തിൽ പറയാം? നമുക്ക് യമം എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ യമം എന്ന് വെച്ചാൽ എന്താണ്? നമ്മൾ അനുസരിക്കേണ്ടതായിട്ടുള്ള ശീലങ്ങൾ, അതിനാണ് നമുക്ക് എന്ത് പറയുന്നത്? യമം എന്ന് പറയുന്നത്. ഇനി നിയമം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ഉപേക്ഷിക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങൾ ഉണ്ടാവും. ചില കാര്യങ്ങൾ നമ്മൾ എന്താണ്? നമുക്ക് ഉപേക്ഷിക്കേണ്ടതല്ല. നിയമം എന്ന് വെച്ചാൽ നമ്മൾ നമ്മൾ ശീലിക്കേണ്ടതായിട്ടുള്ള, സ്വയം പരിശീലിക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളാണ് നിയമം എന്ന് പറയുന്നത്. ഫസ്റ്റ് ഉപേക്ഷിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ നിയന്ത്രിക്കേണ്ടത് അല്ലെങ്കിൽ അനുസരിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളാണ് യമത്തിൽ വരുന്നത്. നിയമത്തിൽ വരുമ്പോൾ എന്താണ്? നമ്മൾ സ്വയം പരിശീലിക്കേണ്ടതായിട്ടുള്ള, നമ്മൾ പരിശീലനത്തിലൂടെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമ്മൾ കൊണ്ടുവരേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളാണ് നിയമം എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മൾ രാവിലെ എണീറ്റ് നാമം ജപിക്കാനായിട്ട് നമുക്കത് ചിലപ്പോൾ മടിയായിരിക്കും. പക്ഷെ നമ്മൾ ഡെയിലി പ്രാക്ടീസ് ചെയ്ത് നമ്മൾ വരാണെങ്കിൽ അതിനെ നിയമത്തിൽ കൊണ്ടുവരാം. പിന്നെ പുസ്തകങ്ങൾ വായിക്കാനായിട്ട് ചിലപ്പോൾ നമുക്ക് താല്പര്യം ഉണ്ടാവില്ല. പക്ഷെ നമ്മൾ എന്ത് ചെയ്യും? കുറേശ്ശെ ചെയ്ത് അതിലേക്ക് എത്താം. അത് നമ്മൾ പരിശീലിച്ച് ട്രെയിനിങ്ങിലൂടെ നമ്മൾ അത് എത്തുകയാണ് ചെയ്യുന്നത്. അതിനാണ് നമുക്ക് നിയമം എന്ന് പറയാം. അപ്പൊ യമം നമ്മള് എന്താ പറയാ? അനുസരിക്കേണ്ടത്. നിയമം നമ്മള് പരിശീലിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങള്. പിന്നെ നിയമം കഴിഞ്ഞാല് ആസനം. ആസനം എന്ന് വെച്ചാൽ എന്താണ്? ആ മെഡിറ്റേഷന്റെ പൊസിഷൻ, സീറ്റ്. ആ മെഡിറ്റേഷൻ സീറ്റിനെ, പോസ്റ്ററിനെയാണ് നമുക്ക് എന്ത് പറയാം? ആസനം എന്ന് പറയാനായിട്ട് സാധിക്കും. പിന്നെ പ്രാണായാമം. പ്രാണായാമം എന്ന് വെച്ചാൽ എന്താണ്? നമ്മളെ എന്ത് കൺട്രോൾ ചെയ്യുക? ബ്രത്ത് കൺട്രോൾ ചെയ്യുക, ശ്വാസത്തെ നിയന്ത്രിക്കുക. അതാണ് പ്രാണായാമം എന്ന് പറയുന്നത്. അപ്പൊ ശരീരത്തിനെ മനസ്സിനെ ബന്ധിപ്പിക്കുന്ന ആ ശ്വാസത്തെ നിയന്ത്രിക്കുന്നതിനെ നമുക്ക് എന്ത് പറയാം? പ്രാണായാമം എന്ന് പറയാനായിട്ട് സാധിക്കും. അതാണ് പ്രാണായാമം. ശരീരത്തിനെയും മനസ്സിനെ നിയന്ത്രിക്കുന്ന, മനസ്സിനെ നിയന്ത്രിക്കുന്ന ആ ശ്വാസത്തെ നിയന്ത്രിക്കുക, അതിനെ ബന്ധിപ്പിക്കുന്ന ശ്വാസത്തെ നിയന്ത്രിക്കുക. ശരീരത്തിനെ മനസ്സിനെ ബന്ധിപ്പിക്കുന്ന ആ ശ്വാസത്തെ നിയന്ത്രിക്കുക. അതായത് നമ്മളെ ശ്വാസത്തിനെ കൺട്രോൾ ചെയ്യണേ നമുക്ക് പ്രാണായാമം എന്ന് പറയാനായിട്ട് സാധിക്കും. പ്രത്യാഹാരം എന്ന് വെച്ചാൽ എന്താണ്? വിഡ്രോവൽ ഓഫ് സെൻസ്. നമ്മളെ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് പിൻവലിക്കുന്നതിന് നമുക്ക് എന്ത് പറയാം? പ്രത്യാഹാരം എന്ന് പറയാം. ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യുന്നതാണ് എന്ത്? പ്രത്യാഹാരം.
പ്രത്യാഹാരം കഴിഞ്ഞാല് ധാരണയിൽ എത്തുമ്പോഴേക്കും നമുക്ക് എന്തായിട്ടുണ്ടാവും, നമ്മൾ കൺട്രോൾഡ് ആയിട്ടുണ്ടാവും, സെൽഫ് കൺട്രോൾ ആയിട്ടുണ്ടാവും, നമുക്കൊരു കോൺസെൻട്രേഷൻ വന്നിട്ടുണ്ടാവും, നമുക്ക് ഒരു കോൺസെൻട്രേഷൻ വന്നിട്ടുണ്ടാവും. അപ്പൊ നമുക്കൊരു സ്ഥലത്തോ അല്ലെങ്കിൽ ഒരിക്കലും ഒരു വസ്തുവിലോ നമുക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഇരിക്കുന്ന ഒരു അവസ്ഥ, അതിനെയാണ് നമുക്ക് എന്ത് പറയാം, ധാരണ എന്ന് പറയാനായിട്ട് സാധിക്കും. ആ ധാരണയിൽ എത്തിക്കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പിലേക്ക് എന്താണ്, ധ്യാനം. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള ഭഗവാന്റെ ഒരു രൂപത്തെ നമുക്ക് ധ്യാനിച്ച് ആത്മസാക്ഷാത്കാരത്തിന് നമുക്ക് ശ്രമിക്കാം. അതാണ് ധ്യാനം. അതിന് കുറെ വർഷങ്ങളൊക്കെ വേണ്ടിവരും, നമ്മൾ പഠിച്ചിട്ടുണ്ട്. അങ്ങനെ ധ്യാനം കഴിഞ്ഞാലാണ് സമാധി. സമാധിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ആ വ്യക്തി എങ്ങനെയായിരിക്കും, കണ്ണടച്ചാലും കണ്ണ് തുറന്നാലും നമുക്ക് ആരെ ദർശിക്കാൻ സാധിക്കാണ്, ഭഗവാനെ ദർശിക്കാൻ സാധിക്കും. ആ വ്യക്തി ആനന്ദമായിട്ടുള്ളൊരു അനുഭൂതിയിലായിരിക്കും ആ വ്യക്തി. അതായത് അതീന്ദ്രിയമായിട്ടുള്ള ഒരു സുഖം അനുഭവിച്ചു കൊണ്ടിരിക്കുകയായിരിക്കും. മാത്രമല്ല എങ്ങനെയായാലും അയാളുടെ ഒരു അവസ്ഥ എങ്ങനെയായിരിക്കും എന്ന് പറയുന്നത്, ആനന്ദഭരിതമായിട്ടുള്ള ഒരു അവസ്ഥയായിരിക്കും ഈ സമാധിയിൽ എത്തി നിൽക്കുന്ന ഒരു വ്യക്തിയിൽ ഉണ്ടാവുക. ഇതാണ് അഷ്ടാംഗ യോഗയുടെ 8 പടവുകൾ. ഒന്ന് യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാന, സമാധി. അപ്പൊ ഫസ്റ്റ് യമം എന്ന് പറഞ്ഞാല് നമ്മൾ അനുസരിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങള്, നിയമം എന്ന് പറഞ്ഞാൽ നമ്മൾ പരിശീലിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങള്, ആസന എന്ന് പറഞ്ഞാൽ നമ്മളെ മെഡിറ്റേഷൻ സീറ്റ്, ആ പോസ്റ്ററിനെയാണ് നമ്മൾ ആസന എന്ന് പറയുന്നത്. പ്രാണായാമം എന്ന് പറഞ്ഞാൽ നമ്മളെ ശ്വാസത്തെ കൺട്രോൾ ചെയ്യുന്ന പ്രാണായാമം എന്ന് പറയും. പ്രത്യാഹാരം എന്ന് പറഞ്ഞാൽ നമ്മളെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക, വിഡ്രോവൽ ഓഫ് സെൻസ്, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നതിന് പ്രത്യാഹാരം എന്ന് പറയും. ധാരണ എന്ന് പറഞ്ഞാല് നമ്മളെ സെൽഫ് കൺട്രോൾ അല്ലെങ്കിൽ കോൺസെൻട്രേഷൻ, നമുക്ക് ഒരു സ്ഥലത്ത് അല്ലെങ്കിൽ ഒരു വസ്തുവിനെ, ഒരു മനസ്സിനെ കേന്ദ്രീകരിക്കാൻ സാധിക്കുന്ന ഒരു അവസ്ഥ, അതാണ് നമ്മൾ പറയുന്നത് ധാരണ. ധ്യാനം എന്ന് പറഞ്ഞാൽ എന്തായി, നമുക്ക് ധ്യാനത്തിൽ ഇരിക്കാനായിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഭഗവാന്റെ ഒരു രൂപത്തെ, ധ്യാനത്തിന് ഭക്തിയോടെ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഇഷ്ടമുള്ള ഭഗവാന്റെ ഒരു രൂപത്തെ നമുക്ക് ധ്യാനിക്കുക. അതിന് ഒരുപാട് വർഷം നമ്മൾ ധ്യാനത്തിൽ ഇരിക്കേണ്ടതായിട്ട് വരും. അതാണ് ധ്യാനം. അത് കഴിഞ്ഞിട്ട് സമാധിയിൽ എത്തുമ്പോ കുറേ വർഷം ധ്യാനത്തിൽ ഇരുന്നിരുന്നുണ്ടാവും. സമാധിയിൽ എത്തുമ്പോ ആ വ്യക്തി എന്താണ്, കണ്ണടച്ചാലും കണ്ണ് തുറന്നാലും ആ ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കും. പിന്നെന്താ പറഞ്ഞത്, ആ വ്യക്തിയുടെ ഒരു അവസ്ഥ എങ്ങനെയാണ്, അതീന്ദ്രിയമായിട്ടുള്ള സുഖം അനുഭവിക്കുന്ന ഒരു അവസ്ഥയായിരിക്കും ആ വ്യക്തിക്ക് ഉണ്ടാവുന്നത്. അതാണ് സമാധി. ഇതാണ് അഷ്ടാംഗ യോഗയുടെ 8 പടവുകൾ. യമ, നിയമ, ആസന, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാന, സമാധി. ക്ലിയർ ആയത്? ഹരേ കൃഷ്ണ. പോയോ എല്ലാവരും? ഇവിടെ ഇല്ല ആരും? ക്ലിയർ ആയി മനസ്സിലാവുന്നുണ്ട്. ഉത്തരേതാത്മനാത്മാനം ആത്മനാമവസാദയേത് ആത്മൈവ ഹ്യാത്മനോ ബന്ധുരാത്മൈവാരിപുരാത്മനഃ. മനുഷ്യൻ മനസ്സിന്റെ സഹായത്തോടെ സ്വയം ഉദ്ധരിക്കണം, അധപതിക്കരുത്. ബദ്ധനായ ആത്മാവിനെ തന്റെ മനസ്സാണ് ബന്ധു, അത് തന്നെയാണ് ശത്രുവും. അപ്പൊ മനുഷ്യൻ എന്ത് ചെയ്യണം, മനസ്സിന്റെ സഹായത്തോടെ സ്വയം ഉദ്ധരിക്കാനായിട്ട് പഠിക്കണം, അധപതിക്കാനായിട്ട് പാടില്ല. ബദ്ധനായ ആത്മാവിന്റെ ഉറ്റ മിത്രവും ശത്രുവും ആര് തന്നെയാണ്, മനസ്സ് തന്നെയാണ്. അപ്പൊ മനസ്സിന്റെ സഹായത്തോടെ മനുഷ്യൻ എന്ത് ചെയ്യണം, സ്വയം ഉദ്ധരിക്കാനായിട്ട് ശ്രമിക്കണം, അധപതിക്കാൻ പാടില്ല. മനസ്സാണ് ഭക്തനായ ആത്മാവിന്റെ ഉറ്റ മിത്രവും ശത്രുവും ആര് തന്നെയാണ്, മനസ്സ് തന്നെയാണ്. ഉറ്റ മിത്രമായിട്ടുള്ളതും ഉറ്റ ശത്രുവുമായിട്ടുള്ളതും ആര് തന്നെയാണ്, മനസ്സ് തന്നെയാണ്. മനസ്സാണ് ഒരാളുടെ ശത്രുവുമായിട്ടുള്ളതും മിത്രമായിട്ടുള്ളതും മനസ്സ് തന്നെയാണ്. ആ മനസ്സിന്റെ സഹായത്തോടെ മനുഷ്യൻ എന്ത് ചെയ്യണം, അധപതിക്കാതെ ഉദ്ധരിക്കാനായിട്ട് ശ്രമിക്കണം. മനസ്സാണ് മനസ്സ് തന്നെയാണ് ഉറ്റ സുഹൃത്തും ഒരു വ്യക്തിയുടെ ഉറ്റ ശത്രുമാര് തന്നെയാണ്, മനസ്സ് തന്നെയാണ്. ബന്ധുരാത്മനാസ്തസ്യ യേനാത്മൈവാത്മനാജിതഃ അനാത്മനാനസ്തു ശത്രുത്തെ വർത്തേതാത്മൈവ ശത്രുവത്. മനസ്സിനെ ജയിച്ചവന് മനസ്സ് തന്നെയാണ് ഉറ്റ സുഹൃത്ത്, അതിന് കഴിയാത്തവനാകട്ടെ മനസ്സ് പരമശത്രുവായിരിക്കും. അപ്പൊ മനസ്സിനെ നിയന്ത്രിക്കാനാണ് നമ്മൾ പറഞ്ഞ അഷ്ടാംഗ യോഗയിലൂടെ അല്ലെ, അതിന്റെ ഉദ്ദേശം അതാണ്. അപ്പൊ മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിഞ്ഞാല്, മനസ്സിനെ ജയിച്ചവന് ഉറ്റ സുഹൃത്ത് ആരാണ്, മനസ്സ് തന്നെയാണ് ഉറ്റ സുഹൃത്തായിട്ടുള്ളത്. അതിന് കഴിയാത്തവന്റെ മനസ്സാണ് പരമശത്രുവായിട്ടുള്ളതും ആര് തന്നെയാണ്, മനസ്സ് തന്നെയാണ്. അപ്പൊ മനസ്സിനെ ജയിച്ചു കഴിഞ്ഞാൽ മനസ്സ് തന്നെയാണ് ഉറ്റ സുഹൃത്തായിട്ടുള്ളതും അതിന് കഴിയാത്തവന്റെ ശത്രു ആരാണ്, മനസ്സ് തന്നെ പരമശത്രുവായിട്ടിരിക്കും. അപ്പൊ മനസ്സിനെ ജയിച്ചാല് സുഹൃത്താവും, കഴിഞ്ഞില്ലെങ്കിൽ നമ്മളെ ശത്രുവായിട്ടിരിക്കും. അങ്ങനെ മനസ്സിനെ ജയിക്കാൻ സാധിച്ചില്ലെങ്കിൽ നമുക്ക് എന്താ പ്രോബ്ലം വരുന്നത്, നമ്മളെ ജീവിതം മുഴുവനും നമ്മൾ ആ
ആരെ കൂടെ ജീവിക്കേണ്ടി വരാണ്? നമ്മളെ പരമശത്രുവായിട്ടുള്ള ആ മനസ്സിന്റെ ഒപ്പം നമ്മൾ കഴിച്ചു കൂട്ടേണ്ടി വരും. അപ്പൊ നമ്മളെ ജീവിതത്തില് നമ്മളെ ലക്ഷ്യവും നമ്മളെ ജീവിതം മുഴുവനും നമ്മൾക്ക് എന്താണ്? നമ്മളെ ലക്ഷ്യവും നമ്മളെ ജീവിതം മുഴുവനും വ്യർത്ഥമായിക്കൊണ്ടിരിക്കും. കാരണം നമ്മൾ ആരൊപ്പം ജീവിക്കുന്നത്? നമ്മുടെ പരമശത്രുവായ മനസ്സിന്റെ ഒപ്പമാണ് നമ്മൾ ജീവിക്കുന്നത്. മനസ്സിനെ ശത്രുവാണ് നമ്മളെ മിത്രമാക്കാൻ സാധിച്ചില്ലെങ്കിൽ നമ്മളെ ജീവിതം മുഴുവനും നമ്മൾ ആ ശത്രുവിന്റെ ഒപ്പം ജീവിക്കേണ്ടി വരും. നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യമൊക്കെ വ്യർത്ഥമായിട്ട് പോവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ മനസ്സിനെ മിത്രമാക്കാനായിട്ട് ശ്രമിക്കണം. ജിതാത്മന പ്രശാന്തസ്യ പരമാത്മാ സമാഹിതഃ ശീതോഷ്ണ സുഖ ദുഃഖേഷു തഥാ മാനാപമാനയോ. മനസ്സിനെ കീഴടക്കിയവൻ ശാന്തി നേടുകയാൽ പരമാത്മാവിനെ പ്രാപിച്ചു കഴിഞ്ഞു. അങ്ങനെയുള്ള ആൾക്ക് തണുപ്പും ചൂടും സുഖവും ദുഃഖവും മാനവും അപമാനവും എല്ലാം ഒന്നുപോലെ തന്നെ. അപ്പൊ മനസ്സിനെ കീഴടക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് എന്താണ്? പരമാത്മാവിനെ പ്രാപിക്കാനായിട്ട് കഴിയും. ആ മനസ്സിനെ കീഴടക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ശാന്തി നേടാനും പരമാത്മാവിനെ കീഴടക്കാനും കഴിയും. അങ്ങനെയുള്ള ഒരാൾക്ക് തണുപ്പും ചൂടും സുഖവും ദുഃഖവും മാനവും അപമാനവും എല്ലാം ഒരുപോലെ തന്നെയാണ്. ആ മാനസികമായിട്ടുള്ള യാതൊരു ശാരീരികമായിട്ടുള്ളതുമായിട്ടുള്ള യാതൊരു കാര്യങ്ങളും ആ വ്യക്തിയെ ബാധിക്കുന്നില്ല. അങ്ങനെയുള്ളവർക്ക്, മനസ്സിനെ കീഴടക്കിയവർക്ക്, അവർക്ക് പരമാത്മാവിനെ പ്രാപിക്കാനും സാധിക്കും, ശാന്തി നേടാനും സാധിക്കും. മാത്രമല്ല ഈ പറഞ്ഞ തണുപ്പ് വന്നാലും ചൂട് വന്നാലും സുഖം വന്നാലും ദുഃഖം വന്നാലും അവരെ ഒരാൾ മാനിച്ചാലും അപമാനിച്ചാലും ഇതിനെല്ലാം ഒരേപോലെ തന്നെ കാണാനായിട്ട് ആർക്ക് സാധിക്കും? ഈ മനസ്സിനെ കീഴടക്കിയ പരമാത്മാവിനെ പ്രാപിച്ച വ്യക്തികൾക്ക് സാധിക്കും. ജ്ഞാന വിജ്ഞാന തൃപ്താത്മാ കുടസ്ഥോ വിജിതേന്ദ്രിയഃ യുക്ത ഇത്യുച്യതേ യോഗി സമലോഷ്ടാശ്മകാഞ്ചനഃ. ജ്ഞാനം കൊണ്ടും സാക്ഷാത്കാരം കൊണ്ടും തികച്ചും സംതൃപ്തനായ ഒരാളെ ആത്മസാക്ഷാത്കാര നിഷ്ഠനായ യോഗി എന്ന് പറയാം. ജ്ഞാനം കൊണ്ടും സാക്ഷാത്കാരം കൊണ്ടും തികച്ചും സംതൃപ്തനായിട്ടുള്ള ഒരാളെ നമുക്ക് എന്തെന്ന് പറയാൻ സാധിക്കും? ആത്മസാക്ഷാത്കാര നിഷ്ഠനായിട്ടുള്ള യോഗി എന്ന് പറയാനായിട്ട് സാധിക്കും. ആത്മസംയമിയായ അയാൾ അഭൗതികതയിൽ സ്ഥിതി ചെയ്യുന്നു. അയാളുടെ ദൃഷ്ടിയിൽ കല്ലും മണ്ണും സ്വർണവും എല്ലാം ഒരുപോലെ തന്നെയാണ്. അപ്പൊ ജ്ഞാനം കൊണ്ടും ആത്മസാക്ഷാത്കാരം കൊണ്ടും തികച്ചും സംതൃപ്തനായിട്ടുള്ള ഒരു വ്യക്തിയെ അയാൾക്ക് ജ്ഞാനവും നേടാൻ സാധിച്ചു, ആത്മസാക്ഷാത്കാരവും നേടാൻ സാധിച്ചു. അങ്ങനെയുള്ള വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? ആത്മസാക്ഷാത്കാര നിഷ്ഠനായിട്ടുള്ള യോഗി എന്ന് പറയാനായിട്ട് സാധിക്കും. ഈ ആത്മസംയാമിയായിട്ടുള്ള ആ വ്യക്തി എങ്ങനെയാണ്? അയാൾ അഭൗതികതയിൽ സ്ഥിതി ചെയ്യുന്നു. ആ വ്യക്തി അഭൗതികതയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അയാളുടെ ദൃഷ്ടിയില് കല്ലും മണ്ണും സ്വർണവും എല്ലാം എങ്ങനെയാണ്? ഒരേപോലെ തന്നെയാണ്. അപ്പൊ അയാളുടെ ദൃഷ്ടിയില് കല്ലും മണ്ണും സ്വർണവും എല്ലാം ഒരുപോലെ തന്നെയാണ്. അയാൾ എങ്ങനെ സ്ഥിതി ചെയ്യുന്നത്? അഭൗതികതയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ആ വ്യക്തിയുടെ ദൃഷ്ടിയില് നമ്മൾ പറഞ്ഞു കല്ലും മണ്ണ് ഭൗതികത ഒന്നുമില്ല, അയാള് അഭൗതികതയിലാണ് നിൽക്കുന്നത്. അപ്പൊ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിലൊന്നും യാതൊരു താല്പര്യവും ആ വ്യക്തിക്ക് ഉണ്ടാവില്ല. അയാളുടെ ദൃഷ്ടിയിൽ കല്ലും മണ്ണും സ്വർണവും എല്ലാം ഒരുപോലെ തന്നെ ആയിരിക്കും, ഒന്നുപോലെ തന്നെ ആയിരിക്കും പറയാണ്. കൃഷ്ണാവബോധത്തിന്റെ ശാസ്ത്രമാണ് ഭഗവത്ഗീത. ലൗകിക പാണ്ഡിത്യം കൊണ്ട് ആർക്കും ഭഗവത്ഗീത കൃഷ്ണാവബോധം ഉദിക്കില്ല. അത് വിശുദ്ധ പ്രജ്ഞനായ ഒരാളുമായി സഹവസിക്കാനുള്ള ഭാഗ്യമുണ്ടാവണം. കൃഷ്ണന്റെ കരുണ മൂലം ജ്ഞാനത്തെ സാക്ഷാത്കരിച്ച ആളാണ് കൃഷ്ണാവബോധമാർന്ന ഭക്തൻ. ശുദ്ധ ഭക്തിപൂർവമായ സേവനത്താൽ സംതൃപ്തനാണ് അയാൾ. ജ്ഞാന സാക്ഷാത്കാരം ഒരാളെ പരിപൂർണതയിൽ എത്തിക്കുന്നു. കൃഷ്ണാവബോധത്തിന്റെ ശാസ്ത്രമാണിത്. ഭഗവത്ഗീത എന്ന് പറയുന്നത് കൃഷ്ണാവബോധത്തിന്റെ ഒരു ശാസ്ത്രമാണ്. മാത്രമല്ല ലൗകികമായ പാണ്ഡിത്യം കൊണ്ട് ആർക്കും എന്തുണ്ടാക്കാനും സാധിക്കില്ല? കൃഷ്ണാവബോധം ഉദിക്കാനായിട്ട് സാധിക്കില്ല. ലൗകികമായിട്ടുള്ള പാണ്ഡിത്യം നമുക്ക് എത്ര ഉണ്ടായാലും അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കില്ല? കൃഷ്ണാവബോധം ഉണ്ടാവില്ല. നമ്മൾ ഈ മെറ്റീരിയൽ വേൾഡില് നമുക്കിപ്പോ എത്രയൊക്കെ ക്വാളിഫൈഡ് ആണ്, നമ്മൾ കുറെ നമുക്ക് ഡിഗ്രി ഉണ്ട്, നമുക്ക് കുറെ PhD, നമുക്ക് അങ്ങനത്തെ ഡിഗ്രികൾ ഉണ്ടെങ്കിലും നമുക്ക് എന്ത് സാധിക്കില്ല? കൃഷ്ണാവബോധം നമുക്ക് കിട്ടില്ല. അതിന് നമുക്ക് എന്ത് വേണം? വിശുദ്ധ പ്രജ്ഞനായിട്ടുള്ള ഒരു വ്യക്തിയുമായിട്ടുള്ള സഹവസിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവണം. ഒരു ഭക്തന്റെ കാരുണ്യം ഉണ്ടാവണം. ഭക്തരുമായിട്ട് സഹവസിക്കാനുള്ള ഒരു അവസരം ഉണ്ടാവണം. കൃഷ്ണന്റെ കരുണ മൂലം ജ്ഞാനത്തെ സാക്ഷാത്കരിച്ച ഒരാളാണ് കൃഷ്ണാവബോധമാർന്ന ഭക്തൻ. അപ്പൊ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ആ ജ്ഞാനം നേടിയൊരു വ്യക്തിയാണ് ആര്? കൃഷ്ണാവബോധത്തിലുള്ള ഒരു ഭക്തി. ആ ശുദ്ധ ഭക്തി പൂർവമായ സേവനത്താൽ സംതൃപ്തനാണ് അയാൾ. ജ്ഞാന സാക്ഷാത്കാരം ഒരാളെ പരിപൂർണതയിൽ എത്തിക്കുന്നത്. അതായത് ശുദ്ധ ഭക്തി പൂർവമായ സേവനം കൊണ്ട് ഭക്തി സേവനത്തിലൂടെ സംതൃപ്തി നേടുകയും അങ്ങനെയുള്ള വ്യക്തികളെ ജ്ഞാന സാക്ഷാത്കാരം കൊണ്ട് അയാളെ പരിപൂർണതയിൽ എത്തിക്കാനും സാധിക്കും. ആ വ്യക്തിക്ക് ഭഗവാനെ കുറിച്ചിട്ടുള്ള ഒരു പൂർണ്ണ ജ്ഞാനം അയാൾക്ക് നേടുന്നത് കൊണ്ട് ആ വ്യക്തിക്ക് പരിപൂർണതയിൽ എത്താനായിട്ട് സാധിക്കും.
ഭക്തിരസാമൃത സിന്ധുവില് 1-2-234 ശ്ലോകത്തിൽ പറയുന്നുണ്ട്, അഥ ശ്രീകൃഷ്ണ നാമാതി ന ഭാവേഗ്രാഹ്യം ഇന്ദ്രിയൈഹി സേവോന്മുഖേഹി ജിഹ്വാതൗ സ്വയമേവാസ്ഫുരത്യതഃ. ഭൗതിക മാലിന്യം പൂണ്ട ഇന്ദ്രിയങ്ങളാൽ ശ്രീകൃഷ്ണന്റെ നാമം, രൂപം, ഗുണം, ലീല എന്നിവകളുടെ സ്വഭാവം ആർക്കും ഗ്രഹിക്കാനാവില്ല. ഭഗവത് സേവനം കൊണ്ട് പരിപൂരിതനാകുമ്പോൾ മാത്രമേ ഒരാൾക്ക് കൃഷ്ണന്റെ അതീന്ദ്രിയ ലീലകളെയും നാമം, രൂപം, ഗുണം ഇത്യാദികളെയും അറിയാൻ കഴിയൂ. ഭക്തിരസാമൃത സിന്ധുവിൽ പറയാണ്, ഭൗതിക മാലിന്യം പൂണ്ട ഇന്ദ്രിയങ്ങളാൽ ഭഗവാന്റെ നാമം, രൂപം, ഗുണം, ലീല ഇതിനെ ആർക്കും ഗ്രഹിക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ നമ്മളെ ഇന്ദ്രിയങ്ങൾ എങ്ങനെയാണ്? ഭൗതിക മാലിന്യം നിറഞ്ഞതാണ്. നമ്മള് പരിശുദ്ധമായിട്ടുള്ള ഇന്ദ്രിയങ്ങളല്ല നമ്മുടെ ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയങ്ങള്. അത് മാലിന്യം നിറഞ്ഞ ഇന്ദ്രിയങ്ങളായതുകൊണ്ട് തന്നെ നമുക്ക് ഭഗവാനെ കുറിച്ച് പറയുന്നതോ, ഭഗവാന്റെ നാമത്തെ കുറിച്ചോ, ഭഗവാന്റെ രൂപത്തെ കുറിച്ചോ, ഗുണങ്ങളെ കുറിച്ചോ, ലീലകളെ കുറിച്ചോ നമുക്ക് ഗ്രഹിക്കാൻ സാധിക്കില്ല. നമുക്ക് കേൾക്കാൻ മനസ്സിലാവും, പക്ഷെ നമുക്കത് ഗ്രഹിക്കാനായിട്ട് സാധിക്കില്ല. അതെങ്ങനെ സാധിക്കുള്ളൂ? ഭഗവത് സേവനം കൊണ്ട്, ഭഗവാന്റെ സേവനം കൊണ്ട് പരിപൂരിതമാകുമ്പോൾ, നമുക്ക് പരിശുദ്ധി ഉണ്ടാകുമ്പോൾ മാത്രമേ ഒരാൾക്ക് ഭഗവാന്റെ അതീന്ദ്രിയ ലീലകളെ കുറിച്ചും, ഭഗവാന്റെ നാമത്തെ കുറിച്ചും, രൂപത്തെ കുറിച്ചും, ഗുണത്തെ കുറിച്ചും മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ഭഗവാന്റെ സേവനം ചെയ്ത് ചെയ്ത് പരിശുദ്ധി കിട്ടുമ്പോൾ മാത്രമേ നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് എന്ത് ചെയ്യാൻ സാധിക്കുള്ളൂ? നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കുള്ളൂ. നമ്മുടെ ഈ ഭൗതിക മാലിന്യം നിറഞ്ഞ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. ഇത് എന്തിനാ പറഞ്ഞിരിക്കുന്നത്? ഭക്തിരസാമൃത സിന്ധു, ഭക്തിയുടെ രസ അമൃതമായിട്ടുള്ള സിന്ധു, അതായത് കടലാണെന്ന് പറയണ, ഭക്തിയുടെ കടലാണത്. ആ ബുക്കില് ഭക്തിരസാമൃത സിന്ധുവിലാണ് ഇതിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമ്മള് ഭൗതികമായ മാലിന്യം നിറഞ്ഞ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് ഭഗവാനെ ഗ്രഹിക്കാൻ സാധിക്കില്ല. അതിന് നമ്മൾ എന്ത് ചെയ്യണം? പരിശുദ്ധി നമുക്ക് ഉണ്ടാക്കണം. അതിന് നമ്മൾ ഭഗവത് സേവനം ചെയ്ത് ചെയ്ത് നമ്മൾ പരിശുദ്ധരായാൽ മാത്രമേ നമുക്കിത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. നാത്യശ്നതസ്തു യോഗോസ്തി ന ചൈകാന്തമനശ്നതഃ ന ചാതി സ്വപ്നശീലസ്യ ജാഗ്രതോ നൈവ ചാർജുന. അർജുന, ഇനി ഇത്രയും നേരം എന്തിനെ കുറിച്ചാ പറഞ്ഞത്? മനസ്സിനെ കൺട്രോൾ ചെയ്യണെ കുറിച്ചാ ഭഗവാൻ പറഞ്ഞത്. ഇനി ഭഗവാൻ പറയാണ്, മനസ്സ് മാത്രം നിയന്ത്രിച്ചാ പോരാ. എന്തൊക്കെ പറയണത്? അർജുന, വളരെ കുറച്ച് ഭക്ഷിക്കുന്നവർക്കും ഏറെ ഭക്ഷിക്കുന്നവർക്കും ഉറക്കമില്ലാത്തവർക്കും വേണ്ടതിലേറെ ഉറങ്ങുന്നവർക്കും യോഗിയാവാൻ കഴിയില്ല. ഇനി ഭഗവാൻ പറയാണ് അർജുനനോട്, വളരെ കുറച്ച് മാത്രം ഭക്ഷിക്കുന്നവർക്കും ഏറെ ഭക്ഷിക്കുന്നവർക്കും പിന്നെ കുറെ ഉറങ്ങുന്നവർക്കും കുറച്ച് ഉറങ്ങുന്നവർക്കും ഉറക്കമില്ലാത്തവർക്കും വേണ്ടതിലേറെ ഉറങ്ങുന്നവർക്കും യോഗിയാവാൻ കഴിയില്ല. അപ്പൊ മനസ്സ് മാത്രം നിയന്ത്രിച്ചാൽ പോരാ, ഭക്ഷണവും നിയന്ത്രിക്കണം, ഉറക്കവും നിയന്ത്രിക്കണം എന്നും കൂടി ഭഗവാൻ ഇവിടെ അർജുനനോട് പറയണം. അപ്പൊ മനസ്സും ഭക്ഷണവും ഉറക്കവും ഒക്കെ നിയന്ത്രിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുള്ളൂ? യോഗിയാവാൻ സാധിക്കുള്ളൂ എന്ന് ഭഗവാൻ പറയാണ്. യുക്താഹാര വിഹാരസ്യ യുക്ത ചേഷ്ടസ്യ കർമ്മസു യുക്ത സ്വപ്നാവബോധസ്യ യോഗോ ഭവതി ദുഃഖഃ. ആഹാരം, നിദ്ര, വിഹാരം, പ്രവൃത്തി എന്നിവയിൽ നിയന്ത്രണം പാലിക്കുന്നവനെ യോഗ പരിശീലനം കൊണ്ട് സർവ്വ ദുഃഖങ്ങളും അകറ്റാൻ കഴിയും. അപ്പൊ എന്തൊക്കെയാണ് നിയന്ത്രണം വേണ്ടത്? ആഹാരം, നിദ്ര, വിഹാരം, പ്രവൃത്തി. ഈ 4 കാര്യങ്ങൾ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് യോഗ പരിശീലനത്തിലൂടെ സർവ്വ ദുഃഖങ്ങളെയും അകറ്റാനായിട്ട് സാധിക്കും. ഏതൊക്കെയാ? ആഹാരം, നിദ്ര, വിഹാരം, പ്രവൃത്തി. ആഹാരം, നിദ്ര, വിഹാരം, പ്രവൃത്തി. ഈ 4 കാര്യങ്ങൾ നിയന്ത്രണം പാലിച്ചു കഴിഞ്ഞാൽ യോഗ പരിശീലനം കൊണ്ട് സർവ്വ ദുഃഖങ്ങളെയും അകറ്റാനായിട്ട് ആ വ്യക്തികൾക്ക് കഴിയും. യോമാം പശ്യതി സർവത്ര സർവം ചാമയി പശ്യതി തസ്യാഹം ന പ്രണശ്യാമി സചാമേന പ്രണശ്യതി. എവിടെയും ഞാൻ കുടികൊള്ളുന്നതായും എല്ലാം എന്നിൽ അടങ്ങുന്നതായും കാണുന്നവന് ഞാൻ ഒരിക്കലും നഷ്ടപ്പെടുകയില്ല, എനിക്ക് അവനും നഷ്ടപ്പെട്ടു പോവുകയില്ല. എന്താ പറഞ്ഞത്? കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തിക്ക് എങ്ങനെയാ സാധിക്കുക? എല്ലാവരും ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കും, എല്ലാം ഭഗവാനിൽ അടങ്ങിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള വ്യക്തികൾക്ക് ഭഗവാൻ ഒരിക്കലും നഷ്ടപ്പെട്ടു പോകുകയില്ല. മാത്രമല്ല, ഭഗവാൻ അവനും നഷ്ടപ്പെട്ടു പോകില്ല. തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഭഗവാന് ആ വ്യക്തിക്കും നഷ്ടപ്പെടുന്നില്ല, ആ വ്യക്തി ഭഗവാനും നഷ്ടപ്പെട്ടു പോകുന്നില്ല. എങ്ങനെയുള്ളവർക്ക്? കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തിക്ക് എല്ലാവരും ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കും. ഏതൊരു വസ്തുവിനെ കാണുമ്പോഴും ഭഗവാനെ കുറിച്ച് ഓർക്കാൻ സാധിക്കും. എല്ലാം ഭഗവാൻ കുടികൊള്ളേണ്ടത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. എല്ലാം ഭഗവാനിലാണ് അടങ്ങിയിരിക്കുന്നതെന്ന് അറിയാൻ സാധിക്കും. അങ്ങനെയുള്ള വ്യക്തികൾക്ക് ഒരിക്കലും ഭഗവാൻ നഷ്ടപ്പെടുന്നില്ല, എനിക്ക് അവനും നഷ്ടപ്പെട്ടു പോകുന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും നഷ്ടപ്പെടില്ല. ഭഗവാന് അവർക്കും നഷ്ടപ്പെടുന്നില്ല, അവർക്ക് ഭഗവാനെ നഷ്ടപ്പെടുന്നില്ല.
കൃഷ്ണാവബോധം ഉദിച്ച ഒരു വ്യക്തി ഭഗവാനെ എവിടെയും ദർശിക്കുന്നു, എല്ലാം കൃഷ്ണനിൽ അധിവസിക്കുന്നു എന്ന് കാണുന്നു. അങ്ങനെയുള്ള ഒരു വ്യക്തി ഭൗതിക പ്രകൃതിയുടെ ആവിഷ്കാരങ്ങളെയെല്ലാം കൃഷ്ണ ശക്തിയുടേതാണെന്ന് മനസ്സിലാക്കുന്നു. അതിനാൽ അവ ഓരോന്നും കാണുമ്പോഴും അയാൾ കൃഷ്ണനെ കുറിച്ച് ബോധവാനാണ്. അപ്പൊ കൃഷ്ണാവബോധം ഉദിച്ച ഒരു വ്യക്തിക്ക് ഭഗവാനെ എവിടെയും ദർശിക്കാനായിട്ട് സാധിക്കും, എല്ലാം കൃഷ്ണനിൽ അധിവസിക്കുന്നു എന്ന് കാണാനും സാധിക്കും. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് വ്യക്തിക്ക് ഭൗതിക പ്രകൃതിയുടെ ആവിഷ്കാരങ്ങളെല്ലാം കൃഷ്ണന്റെ ശക്തിയുടേതാണെന്ന് മനസ്സിലാക്കുന്നു. അതിനാൽ അവ ഓരോന്നും കാണുമ്പോഴും അയാൾ കൃഷ്ണനെ കുറിച്ച് ബോധവാനാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ച് എല്ലാവരും ഭഗവാനെ ദർശിക്കുകയാണ് അല്ലെ. കൃഷ്ണാബോധം ഉദിച്ച ഒരു വ്യക്തി എല്ലാതും ഭഗവാനിൽ അധിവസിക്കുന്നു എന്ന് മനസ്സിലാക്കുന്നു. പിന്നെന്താണ്, ഭൗതിക പ്രകൃതിയിലെ എല്ലാ ആവിഷ്കാരങ്ങളും ഭഗവാന്റെ ശക്തിയാണെന്ന് മനസ്സിലാക്കുന്നു. എന്തിനെ കുറിച്ച് കാണുമ്പോഴും ഭഗവാനെ കുറിച്ച് ബോധവാനായിരിക്കും. അങ്ങനെ കൃഷ്ണനെ കൂടാതെ ഒന്നിനും നിലനിൽക്കാനാവില്ല. കൃഷ്ണനാണ് എല്ലാറ്റിന്റെയും നാഥൻ. ഇതാണ് കൃഷ്ണാവബോധത്തിന്റെ മൗലിക സിദ്ധാന്തം. ഭഗവാൻ ഇല്ലാതെ ഒന്നിനും നിലനിൽക്കാൻ സാധിക്കില്ല. ഭഗവാനാണ് എല്ലാറ്റിന്റെയും നാഥൻ. ഇതാണ് എന്തിന്റെ സിദ്ധാന്തം പറയണത്? കൃഷ്ണാവബോധത്തിന്റെ മൗലിക സിദ്ധാന്തം പറയുന്നത്. ഭഗവാനാണ് എല്ലാറ്റിന്റെയും നാഥൻ. ഭഗവാനാണ് ഇല്ലാതെ ഒന്നിനും നിലനിൽക്കാനായിട്ട് സാധിക്കില്ല. കൃഷ്ണാവബോധത്തിന്റെ മൗലിക സിദ്ധാന്തമാണ് ഇപ്പോ നമ്മൾ ഈ പറയുന്നത്. പ്രേമാഞ്ജന ചുരിത ഭക്തി വിലോചനേന സന്താ സദൈവ ഹൃദയേഷു വിലോകയന്തി യം ശ്യാമസുന്ദരമചിന്ത ഗുണസ്വരൂപം ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. ഭക്തന്റെ പ്രേമാഞ്ജനം എഴുതിയ കണ്ണുകൾക്ക് എപ്പോഴും ദൃശ്യനായിട്ടുള്ള ആദിപുരുഷനായ ഗോവിന്ദനെ ഞാൻ ഭജിക്കുന്നു. ഭക്ത ഹൃദയത്തിലത്രേ തന്റെ ശാശ്വതമായ ശ്യാമസുന്ദര രൂപത്തിൽ അവിടെ നിന്ന് വാഴുന്നത്. അപ്പൊ ഭക്തന്റെ പ്രേമാഞ്ജനം എഴുതിയ കണ്ണുകൾക്ക് എപ്പോഴും ദൃശ്യനായിട്ടുള്ള ആദിപുരുഷനായിട്ടുള്ള ഗോവിന്ദനെ ഞാൻ ഭജിക്കുന്നു. ഭക്തന്റെ ഹൃദയത്തിലാണ് ഭഗവാൻ തന്റെ ശാശ്വതമായിട്ടുള്ള ശ്യാമസുന്ദര രൂപത്തിൽ വാഴുന്നത്. എന്താ പറഞ്ഞിരിക്കുന്നത്? ഭക്തന്റെ പ്രേമാഞ്ജനം എഴുതിയ കണ്ണുകൾക്ക്, പ്രേമം കൊണ്ട് അഞ്ജനം എഴുതിയ കണ്ണുകൾക്ക് എപ്പോഴും ദൃശ്യമായിട്ടുള്ള ആദിപുരുഷനായിട്ടുള്ള ഗോവിന്ദനെ ഞാൻ ഭജിക്കുന്നു. എവിടെയാണ് ഭഗവാൻ വസിക്കുന്നത്? ഭഗവാന്റെ ഭക്തന്മാരുടെ ഹൃദയത്തില്, ഭക്തഹൃദയത്തിലാണ്. ഭഗവാന്റെ ഏത് രൂപത്തിലാണ് അവിടെ വാഴുന്നത്? ശ്യാമസുന്ദര രൂപത്തില്. ഭഗവാന്റെ ശ്യാമസുന്ദര രൂപം ഏതാണ് ശ്യാമസുന്ദര രൂപം? ശ്രീകൃഷ്ണ രൂപം. ശ്രീകൃഷ്ണന്റെ രൂപമാണ് ശ്യാമസുന്ദര രൂപം. ഓടക്കുഴലിൽ ഒളിച്ചു നിൽക്കുന്ന ഭഗവാന്റെ രണ്ട് കൈകളുള്ള ഭഗവാന്റെ രൂപമാണ് ശ്യാമസുന്ദര രൂപം. ആ ശ്യാമസുന്ദര രൂപത്തിലാണ് ഭക്തന്മാരുടെ ഹൃദയത്തിൽ ആര് വാഴുന്നത്? ഭഗവാൻ വാഴുന്നത്. അപ്പൊ ഇതൊക്കെ കേട്ടപ്പോ അർജുനൻ എന്താ പറയുന്നത് ഇവിടെ? ഇത്രയും നേരം ഭഗവാൻ പറഞ്ഞത് അപ്പൊ മനസ്സിനെ നിയന്ത്രിക്കണം എന്നാണല്ലോ മെയിൻ ആയിട്ട് പറഞ്ഞത്. അപ്പൊ അർജുനൻ പറയാണ്, ചഞ്ചലം ഹി മന കൃഷ്ണ പ്രമാധി ബലവദൃഢം തസ്യാഹം നിഗ്രഹം മന്യേ വായോരിവാസു ദുഷ്കരം. അർജുനൻ എന്താ പറഞ്ഞ? ചഞ്ചലം ഹി മന കൃഷ്ണ പ്രമാധി ബലവദൃഢം തസ്യാഹം നിഗ്രഹം മന്യേ വായോരിവാസു ദുഷ്കരം. മനസ്സ് ചഞ്ചലമാണ്, പ്രക്ഷുബ്ധമാണ്, വഴങ്ങാത്തതും ബലമേറിയതുമാണ് കൃഷ്ണ. അതിനെ നിയന്ത്രിക്കാൻ കാറ്റിനെ പിടിച്ചു നിർത്തുന്നതിനേക്കാൾ പ്രയാസമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ മനസ്സ് എങ്ങനെയുള്ളതാണ്? ചഞ്ചലമാണ്, പ്രക്ഷുബ്ധമാണ്, വഴങ്ങാത്തതും ബലമേറിയതുമാണ് കൃഷ്ണ. അതിനെ നിയന്ത്രിക്കാനായിട്ട് കാറ്റിനെ പിടിച്ചു നിർത്തുന്നതിനേക്കാളും പ്രയാസമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ മനസ്സ് ചഞ്ചലമായിട്ടുള്ളതാണ്, അത് പ്രക്ഷുബ്ധമാണ്, അത് വഴങ്ങാത്തതും ബലമേറിയതുമാണ്. അതിനേക്കാളും എളുപ്പമാണ് എന്തിനെ പിടിച്ചു നിർത്താൻ? കാറ്റിനെ പിടിച്ചു നിർത്താനായിട്ട്. പക്ഷെ മനസ്സിനെ പിടിച്ചു നിർത്താൻ വളരെ പ്രയാസമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നതെന്ന് അർജുനൻ പറയണം. അർജുനൻ ആരാണ്? വില്ലാളി വീരനാണ്. നമുക്കറിയാവുന്നതാണ് അല്ലെ. ഗുരുവിന്റെ കുറെ പരീക്ഷണങ്ങളൊക്കെ ഗുരു നടത്തുമ്പോ എല്ലാ പരീക്ഷണത്തിലും ദൃഢനിശ്ചയത്തോടെ, അത്ര വിശ്വാസത്തോടെ വിജയിച്ച വ്യക്തിയാണ് ആര്? അർജുനൻ. ആ അർജുനനാണ് എന്ത് പറയുന്നത്? മനസ്സ് ചഞ്ചലമാണ്, മനസ്സിനെ നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ടാണെന്ന് അർജുനനാണ് പറയുന്നത് അവിടെ. മാതാജി, ഭഗവാന്റെ ശ്യാമസുന്ദര രൂപം എന്തുവാണെന്ന് നമ്മോട് പറയാമോ? ഹരേ കൃഷ്ണ. ഓടക്കുഴൽ ഊതിട്ടുള്ള ഭഗവാന്റെ രൂപം, കൃഷ്ണന്റെ രൂപം. ശ്രീ ഭഗവാനുവാച അസംശയം മഹാബാഹോ മനോ ദുർനിഗ്രഹം ചലം അഭ്യാസേന തു കൗന്ദേയ വൈരാഗ്യേണ ച ഗൃഹ്യത്തെ.
എന്താ ഭഗവാൻ പറഞ്ഞത്? അസംശയം മഹാബാഹോ മനോ ദുർനിഗ്രഹം ചലം അഭ്യാസേന തു കൗന്ദേയ വൈരാഗ്യേണ ച ഗൃഹ്യതേ. അപ്പൊ ഭഗവാൻ പറയാണ്, മഹാബാഹുവായ കുന്തിപുത്ര അർജുന, എന്താ പറയുന്നത്? അസ്ഥിരമായ മനസ്സിനെ അടക്കുക എന്നത് തീർച്ചയായും ദുഷ്കരമാണ്. നീ പറയുന്നത് ശരിയാണ്. മനസ്സിനെ നിയന്ത്രിക്കാന്ന് പറഞ്ഞാൽ കുറച്ച് ദുഷ്കരമായിട്ടുള്ള പ്രവൃത്തിയാണ്, കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. പക്ഷെ എന്നാൽ എന്താണ്? എന്നാൽ യുക്തമായ പരിശീലനം കൊണ്ട് നിസ്സംഗത കൊണ്ടും അത് സാധിക്കാവുന്നതാണ്. അപ്പൊ അർജുനനോട് പറഞ്ഞു കൊടുക്കാണ്, നിത്യം ആ പരിശീലനം ചെയ്തു കഴിഞ്ഞാൽ നിനക്കത് സാധിക്കും. ഡെയിലി പരിശീലനത്തിലൂടെ അഭ്യാസേനത്തു കൗന്ദേയ വൈരാഗ്യേണ ച ഗൃഹ്യതേ. നിത്യം പരിശീലനം ചെയ്തു കഴിഞ്ഞാൽ നിനക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? നിനക്കത് ചെയ്യാൻ സാധിക്കും. ശരിക്കും നീ പറഞ്ഞ സത്യമാണ്, മനസ്സിനെ നിയന്ത്രിക്കാന്ന് പറഞ്ഞത് കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷെ യുക്തമായ പരിശീലനത്തിലൂടെ നമുക്കത് സാധിക്കാവുന്നതാണ് എന്ന് ഭഗവാൻ അർജുനനോട് ഇവിടെ പറയാണ്. അപ്പൊ അർജുനൻ, അപ്പൊ അത് അടുത്ത ചോദ്യം എന്താണ് അർജുനൻ ചോദിക്കുന്നത്? ഭഗവാനോട് ചോദിക്കുകയാണ്, അങ്ങനെ ശരി, മനസ്സിനൊക്കെ നിയന്ത്രിച്ച് നമ്മൾ ഇതൊക്കെ പരിശീലിച്ചു, കൃഷ്ണാവബോധത്തിലൊക്കെ വന്നു, കൃഷ്ണാവബോധം പരിശീലിച്ച് ചിലപ്പോ കുറെ സമയം കഴിയുമ്പോ ചിലപ്പോ നമ്മുടെ സാഹചര്യം കൊണ്ടോ നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ കൊണ്ടോ നമുക്കിത് കണ്ടിന്യൂ ചെയ്യാൻ സാധിച്ചില്ല എന്ന് വിചാരിക്കൂ. നമ്മളിപ്പോ കൃഷ്ണാവബോധം പരിശീലിച്ചു കൊണ്ടിരിക്കുകയാണ്. കുറച്ചു നാൾ കഴിയുമ്പോൾ നമുക്ക് ഇതൊന്നും പരിശീലിക്കാൻ സാധിച്ചില്ലെങ്കിൽ നമുക്ക് എന്ത് സംഭവിക്കും എന്നാണ് ആർക്കറിയേണ്ടത്? ഇനി അർജുനൻ അറിയേണ്ടത്. അങ്ങനെ ഇത് പരിശീലിക്കാൻ സാധിച്ചില്ല, മുഴുവനാക്കാൻ സാധിച്ചില്ലെങ്കിൽ ആ യോഗത്തിൽ പരാജയപ്പെട്ട വ്യക്തിക്ക് എന്ത് സംഭവിക്കും എന്നാണ് ഇവിടെ ആര് ചോദിക്കുന്നത്? അർജുനൻ ചോദിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ യോഗത്തിൽ പരാജയപ്പെട്ട് കഴിഞ്ഞാല് ആ വ്യക്തികൾക്ക് എന്ത് സംഭവിക്കും എന്നാണ് അർജുനൻ ചോദിക്കുന്നത്. അപ്പൊ ഇവിടെ എന്താ ഭഗവാൻ പറയണത്? പ്രാപ്യ പുണ്യാകൃതാം ലോക അനുഷ്ഠിത ശാശ്വതി സമഃ ശുചീനാം ശ്രീമതാം ഗേഹേ യോഗ ഭ്രഷ്ടോഭിജായതേ. മിനിറ്റ്. ഹരേ കൃഷ്ണ. പ്രാപ്യ പുണ്യാകൃതാം ലോക അനുഷ്ഠിത ശാശ്വതി സമഃ ശുചീനാം ശ്രീമതാം ഗേഹേ യോഗ ഭ്രഷ്ടോഭിജായതേ. അങ്ങനെ യോഗത്തിൽ പരാജിതനായി കഴിഞ്ഞാല് എന്താ സംഭവിക്കാന്നാണ് അർജുനൻ ചോദിച്ചത്. അപ്പൊ ഭഗവാൻ എന്താ പറയണത്? അങ്ങനെ യോഗത്തിൽ പരാജിതനായി കഴിഞ്ഞാൽ പുണ്യം ചെയ്തവർക്കായുള്ള ഉപരിലോകങ്ങളിൽ ആനന്ദം അനുഭവിച്ച് അസംഖ്യം സംവത്സരങ്ങൾ വാണതിന് ശേഷം എന്താ സംഭവിക്കുന്നത്? നീതിനിഷ്ഠയുള്ള പുണ്യാത്മാക്കളുടെയോ ധനികരുടെയോ കുടുംബങ്ങളിൽ വീണ്ടും പിറക്കും. ഇപ്പൊ നമ്മൾ ഇതൊക്കെ ചെയ്ത് നമ്മൾ ചെയ്തു, പക്ഷെ നമ്മൾ എന്തോ കാരണം കൊണ്ട് അല്ലെങ്കിൽ നമ്മളെ സാഹചര്യം കൊണ്ട് നമുക്കത് മുഴുവനാക്കാൻ സാധിച്ചില്ലെങ്കിൽ, നമുക്കത് തുടർന്നു പോകാൻ സാധിച്ചില്ലെങ്കിൽ, അങ്ങനെ യോഗത്തിൽ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ അയാൾക്ക് എന്താ സംഭവിക്കുന്നത്? കുറെ പുണ്യങ്ങൾ ചെയ്തു ആ വ്യക്തി. കാരണം ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരുന്നു, ഭഗവാനെ ആരാധിച്ചുകൊണ്ടിരുന്നതൊക്കെ ചെയ്തു. അപ്പൊ ആ പുണ്യങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ട് എവിടേക്ക് പോകും? പുണ്യങ്ങൾ അനുഭവിക്കുന്ന ലോകത്തിലേക്ക്, ഉപരിലോകങ്ങളിൽ പോയിട്ട് അവിടെ ആ പുണ്യങ്ങൾ മുഴുവൻ അനുഭവിച്ച് ആനന്ദം അനുഭവിച്ച് അസംഖ്യം സംവത്സരങ്ങൾ അവിടെ വാഴും. അങ്ങനെ അവിടെ നിന്നതിന് ശേഷം വീണ്ടും ജന്മമെടുക്കേണ്ടതായിട്ട് വരും. അപ്പൊ എന്ത് ചെയ്യും? വീണ്ടും ഭൗതിക ലോകത്തിൽ വന്ന് ജന്മമെടുക്കും. പക്ഷെ അവിടെ ജന്മം എടുക്കുമ്പോൾ ഒരു പ്രത്യേകത എന്താണ്? അവര് നീതിനിഷ്ഠയുള്ള പുണ്യാത്മാക്കളുടെ കുടുംബങ്ങളില് അല്ലെങ്കിൽ ധനികരായിട്ട് ഉള്ള കുടുംബങ്ങളിലായിരിക്കും അവർ വീണ്ടും ജന്മമെടുക്കേണ്ടതായിട്ട് വരുന്നത്. ധർമ്മബോധമുള്ള ശ്രേഷ്ഠരായിട്ടുള്ള ഐശ്വര്യമുള്ള കുടുംബങ്ങളില് ജീവിക്കാനും ഐശ്വര്യത്തോടെ ജീവിക്കാനും അവർക്ക് സാധിക്കും. അങ്ങനെ മാത്രമല്ല, കൂടുതൽ സൗകര്യങ്ങളോട് കൂടി അവർക്ക് വീണ്ടും ഈ കൃഷ്ണാവബോധത്തിലൂടെ മുന്നിലോട്ട് പോകാനും അവർക്ക് സ്വയം ഉയരാനായിട്ട് സാധിക്കും. അപ്പോ ഈ പരിശീലനത്തിലൂടെ എന്താ സംഭവിക്കുന്നത്? ഇത് പരിശീലിച്ച് ഇപ്പൊ നമുക്കിത് നിർത്തേണ്ടി വന്നു കഴിഞ്ഞാലും, നമ്മൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ആ ചെയ്തതിന്റെ പുണ്യങ്ങൾ അനുഭവിക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യും? ആ പുണ്യലോകത്തിൽ പോയിട്ട് നമ്മൾ അവിടെ അനുഭവിച്ചതിന് ശേഷം നമ്മൾ വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ ജന്മമെടുക്കും. പക്ഷെ ആ ജന്മമെടുക്കുമ്പോഴുള്ള പ്രത്യേകത എന്താണ്? നമ്മൾ നല്ല കുടുംബങ്ങളിൽ വന്ന് ജന്മമെടുക്കും. നല്ല കുടുംബത്തില്, നല്ല ധനാഢ്യരായിട്ടുള്ള കുടുംബങ്ങളില്, ധർമ്മനിഷ്ഠ ബോധമുള്ള കുടുംബങ്ങളില്, ധർമ്മബോധമുള്ള കുടുംബങ്ങളിൽ ജനിക്കും. പിന്നെന്താണ്? നമുക്ക് ഐശ്വര്യത്തോടെ ജീവിക്കാനും പിന്നെ ഈ പറഞ്ഞ രീതിയിൽ നമ്മൾ കൃഷ്ണാവബോധം പരിശീലിക്കാനൊക്കെ നമുക്ക് സാധിക്കും. അങ്ങനെയുള്ള കുടുംബങ്ങളിലായിരിക്കും വന്ന് ജന്മമെടുക്കുന്നത്. ഇപ്പൊ നമ്മള്
വേറൊരു ഡിഗ്രി നമ്മൾ പഠിച്ചു, നല്ല ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരു വ്യക്തി പഠിച്ച് അയാൾ മരിച്ചു കഴിഞ്ഞാൽ ആ ഡിഗ്രി അതോടുകൂടി കഴിഞ്ഞു അല്ലെ, അതൊന്നും നമുക്ക് ചെയ്യാൻ സാധിക്കില്ല. പക്ഷെ ഇവിടെ എന്താണ്, നമ്മൾ കൃഷ്ണാവബോധം പരിശീലിച്ചു കഴിഞ്ഞാൽ, നമ്മൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ അടുത്തൊരു ജന്മം വരുമ്പോൾ ഇത് ക്യാരി ഫോർവേഡ് ആയിക്കൊണ്ടിരിക്കുക അത് മുഴുവനും. അപ്പൊ അത് ഇന്നത്തെ ജന്മത്തിൽ നമുക്ക് അവിടെ നിന്നാണ് നമ്മൾ തുടങ്ങേണ്ടതായിട്ട് വരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ കണ്ടിട്ടില്ലേ, ചില കുട്ടികൾ, ചെറിയ കുട്ടികൾ വരെ ഭഗവത്ഗീതയുടെ ശ്ലോകങ്ങൾ ചൊല്ലുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. ചെറിയ പ്രായത്തിലുള്ള 3 വയസ്സിലുള്ള കുട്ടികൾ എന്താണ്, കഴിഞ്ഞ ജന്മത്തിൽ അവരത് പഠിച്ചു വെച്ചിട്ടുണ്ടാവും. അത് ഈ ജന്മത്തിൽ വന്നപ്പോ അവരത് അറിയാതെ അവർ ചൊല്ലി പോകുന്നതാ. അങ്ങനെയൊക്കെ സംഭവിക്കുന്നത് അതുകൊണ്ടാണത്. യോഗിനാമപി സർവേഷാം മദ്ഗതേനേന്ദരാത്മന ശ്രദ്ധാവാൻ ഭജതേ യോ മാം സമേ യുക്തതമോ മതഃ. പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും എന്നിൽ തന്നെ നിലകൊള്ളുകയും എന്നെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവ്വം എന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നവരാണ് യോഗികളിൽ വെച്ച് ഏറ്റവും അത്യുത്തമ യോഗിയും എന്നോട് ദൃഢതമമായ യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നവനും. ഇതാണ് എന്റെ അഭിപ്രായം. പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും എന്നിൽ തന്നെ നിലകൊള്ളുകയും എന്നെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവ്വം എന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നവനാണ് എല്ലാ യോഗികളിലും വെച്ച് അത്യുത്തമനായിട്ടുള്ള യോഗിയും എന്നോട് ദൃഢതമമായ യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നവനും. ഇതാണ് എന്റെ അഭിപ്രായം. ഭഗവാന്റെ അഭിപ്രായത്തിൽ എന്താ പറയണത്, പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും എന്നിൽ തന്നെ നിലകൊണ്ടിരിക്കുക, എന്നെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവ്വം എന്റെ സേവനത്തില് മുഴുകിക്കൊണ്ടിരിക്കുക. അങ്ങനെ ചെയ്യുന്നവനാണ് എന്ത്, യോഗികളിൽ വെച്ച് ഏറ്റവും അത്യുത്തമനായിട്ടുള്ള യോഗി, ഏറ്റവും അത്യുത്തമനായിട്ടുള്ള യോഗി എന്നോട് ദൃഢതമമായിട്ടുള്ള യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നവനും ആ വ്യക്തിയാണ്. ഇതാണ് ഭഗവാന്റെ അഭിപ്രായം. അപ്പൊ എങ്ങനെയാണ്, പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും ഭഗവാനിൽ തന്നെ നിലകൊള്ളുക, ഭഗവാനെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവ്വം ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക. അങ്ങനെയുള്ളവരാണ് യോഗികളിൽ വെച്ച് ഏറ്റവും ഉത്തമനായിട്ടുള്ള യോഗി. മാത്രമല്ല അയാള് എല്ലാ സമയത്തും ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നവനായിരിക്കും. ഇതാണ് ഭഗവാന്റെ അഭിപ്രായത്തില് ഏറ്റവും ഉത്തമനായിട്ടുള്ള യോഗി എങ്ങനെയായിരിക്കും എന്നാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരുന്നത്. ഇനി ഭക്തിയോഗത്തെ കുറിച്ച് പറയാണ്. ഭക്തിയോഗത്തിൽ ഇപ്പൊ നമ്മൾ ഇതിൽ പറഞ്ഞു, പറഞ്ഞിട്ടുണ്ടായിരുന്നു ആദ്യം 4 യുഗങ്ങളുണ്ട്. സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. സത്യയുഗത്തില് മനുഷ്യരുടെ ആയുസ് എത്ര വർഷമായിരുന്നു? സത്യയുഗത്തിലെ ആയുസ് എത്രയാണ്? 1,00,000 വർഷം. 1,00,000 വർഷമായിരുന്നു സത്യയുഗത്തിലെ ആയുസ്. സത്യയുഗത്തിൽ നമ്മൾ എന്താ ചെയ്തിരുന്നത്? ധ്യാനിക്കുകയാണ് ചെയ്തിരുന്നത് അല്ലെ. ധ്യാനത്തിലൂടെയാണ് സത്യയുഗത്തിൽ നമുക്ക് പറഞ്ഞിരുന്ന യജ്ഞം, ധ്യാനമാണ് നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ധ്യാനത്തിലൂടെ ഭഗവാനെ പ്രാപിക്കാൻ ശ്രമിക്കുകയായിരുന്നു നമ്മള്. രണ്ടാമത്തെ യുഗം നമ്മൾ ഏത് പറഞ്ഞു? ത്രേതായുഗം അല്ലെ. ത്രേതായുഗത്തിലെ ആയുസ് എത്രയായിരുന്നു? 10,000 വർഷം അല്ലെ. 10,000 വർഷം നമുക്ക് അവിടെ പറഞ്ഞിരുന്നത് ഏതാണ്? യജ്ഞങ്ങൾ അനുഷ്ഠിക്കാന്നാണ് നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് ദ്വാപരയുഗം വന്നപ്പോൾ എത്ര നമ്മൾ ആയുസ് 1000 ആയിട്ട് കുറഞ്ഞു. 1000 ആയിട്ട് വന്നപ്പോ അവിടെ പറഞ്ഞിരുന്നത് വിഗ്രഹാരാധനയാണ് നമുക്ക് പറഞ്ഞിരുന്നത്. വിഗ്രഹങ്ങളെ ആരാധിക്കുക, അങ്ങനെയാണ് നമ്മൾ ആരാധന നടത്തിപ്പോരുന്ന വിഗ്രഹാരാധനയാണ് നമ്മുടെ ധർമ്മം. അത് കഴിഞ്ഞിട്ട് കലിയുഗം വന്നപ്പോഴോ, കലിയുഗം വന്നപ്പോ നമുക്ക് സങ്കീർത്തനം ചെയ്യാനാണ് പറഞ്ഞത്. ഹരിനാമ സങ്കീർത്തനം, ഹരിയുടെ നാമം കീർത്തനം ചെയ്യാനാണ് കലിയുഗത്തില് പറഞ്ഞിരിക്കുന്നത്. എന്താ പറയുന്നത്? ഹരേർനാമ ഹരേർനാമ ഹരേർനാമൈവ കേവലം കലോർ നാസ്തൈവ ഗതിരന്യത്തെ എന്നാ പറയണത്. അതായത് കലിയുഗത്തില് ഹരിയുടെ നാമം ജപിക്കല്ലാതെ വേറൊരു വഴിയില്ല എന്നാ പറയുന്നത്. കലിയുഗത്തില് ഹരിയുടെ നാമം ജപിക്കാന്നല്ലാതെ നമുക്ക് വേറൊരു വഴിയില്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേർനാമ ഹരേർനാമൈവ കേവലം കലോർ നാസ്തൈവ ഗതിരന്യത്തെ. കലിയുഗത്തില് ഹരിയുടെ നാമം ജപിക്കാന്നല്ലാതെ നമുക്ക് വേറൊരു മാർഗവും ഇല്ല, വേറൊരു വഴിയില്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഭക്തിയോഗത്തിലൂടെ നമുക്ക് എന്താണ് പറയുന്നത്? ഇപ്പൊ നമ്മള് ഭക്തിയോഗം പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ നമുക്ക് വേഗം എവിടേക്ക് എത്താൻ സാധിക്കാണ്? ഭഗവാന്റെ അടുത്തേക്ക് എത്താനായിട്ട് സാധിക്കാണ്. ഭക്തിയുടെ സേവനം ചെയ്യുന്നതിലൂടെ നമുക്ക് ഡയറക്റ്റ് ഭഗവാന്റെ അടുത്തേക്ക് എൻട്രി ആണ്. നമ്മൾ പറഞ്ഞു അതല്ലേ. പക്ഷെ മറ്റുള്ള യോഗകൾ ചെയ്യുമ്പോൾ എന്താണ്, നമ്മൾ കുറച്ച് ബുദ്ധിമുട്ടാണ്. സ്റ്റെപ്പ് കയറി പോയി നമ്മള് രണ്ടിന്റെ കമ്പാരിസൺ ചെയ്തിക്കുക. സ്റ്റെപ്പ് കയറി പോണതും ലിഫ്റ്റിൽ പോണതും. ഭക്തിയോഗം ലിഫ്റ്റ് ആണെങ്കിൽ മറ്റുള്ള യോഗകള് സ്റ്റെപ്പ് കയറി പോണെങ്കിൽ എന്താണ്, നമ്മൾ കുറെ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് പോയിട്ടാണ് മുകളിലേക്ക് എത്തുന്നത്. പക്ഷെ ലിഫ്റ്റിലാണെങ്കിൽ ഒരു ബട്ടൺ കൊണ്ട് നമ്മൾ മുകളിലെത്തും. അത്രയും എളുപ്പമാണ് ഭക്തിയോഗം.
ഇനി ശാസ്ത്രീയമായ അടിസ്ഥാന ഗ്രന്ഥങ്ങളിലെല്ലാം എല്ലാത്തിലും എന്താ പറയുന്നത്? ഭഗവാന്റെ നാമം ജപിക്കുന്നതിനെ കുറിച്ച് തന്നെയാണ് പറയുന്നത്. ചൈതന്യ മഹാപ്രഭു 500 വർഷങ്ങൾക്ക് മുമ്പ് കലിയുഗത്തില് അവതരിച്ച് ഭഗവാന്റെ നാമം സങ്കീർത്തനം പ്രചരിപ്പിച്ചു. ഭഗവാൻ സ്വയമാണ് ചൈതന്യ മഹാപ്രഭു എന്ന് വെച്ചാൽ ആരാണ്? ഭഗവാന്റെ തന്നെ അവതാരാണ്, രഹസ്യമായിട്ടുള്ള അവതാരാണ് ഭഗവാന്റെ. ആ ഭഗവാന്റെ രഹസ്യ അവതാരം വന്നിട്ട് സ്വയം ഭഗവാൻ എന്താ പറഞ്ഞത്? ഭഗവാന്റെ നാമം ജപിക്കാനാണ് നമ്മളടുത്ത് പറയുന്നത്. അപ്പൊ 500 വർഷങ്ങൾക്ക് മുമ്പ് അവതരിച്ചിട്ട് ഹരിനാമ സങ്കീർത്തനം പ്രചരിപ്പിക്കുകയാണ് ചെയ്തത്. കാരണം ഒരു ഭക്തന്റെ മനസ്സിൽ എങ്ങനെയാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കാനായിട്ടാണ് ആര് വരുന്നത്? ചൈതന്യ മഹാപ്രഭു ഒരു ഭക്തനായിട്ടാണ് അവതരിക്കുന്നത്. കലിയുഗത്തില് കാലഘട്ടത്തിൽ ആളുകൾ ദൈവത്തിന്റെ പരമോന്നത വ്യക്തിത്വത്തിന്റെ വിശുദ്ധ നാമങ്ങൾ ചെല്ലണം. കാരണം കലിയുഗത്തിലെ ആളുകൾ എങ്ങനെയാണ്? കലിയുഗത്തിലെ ആളുകള് അല്പായുസുക്കളാണെന്നാ പറയണത്. പിന്നെ അവരെങ്ങനെയാണ്? മടിയന്മാരാണ്. ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്നതിന് കലിയുഗത്തിലെ ജനങ്ങൾ എങ്ങനെയാണ്? അല്പായുസുക്കളാണ്, മടിയന്മാരാണെന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ നാമം ജപിക്കണം എന്നാ പറയുന്നത്. അല്പായുസുക്കളാണ്, മടിയന്മാരാണ്, പിന്നെന്താണ്? തെറ്റായ വഴിയിലൂടെ ജീവിതം നയിക്കുന്നവരാണ് കലിയുഗത്തിലെ. ഭാഗവതത്തിലെ ശ്ലോകം പറയുന്നത് അങ്ങനെയാണ്. പ്രായേണ അല്പായുസ സഭ്യ കലേവസ്മി യുഗേ ജനഃ മന്ത സുമന്ത മതയ. എന്താ പറഞ്ഞത്? മന്ത സുമന്ത മതയ മന്ത ഭാഗ്യ ഹ്യുഭദ്രുതഃ. അപ്പൊ കലിയുഗത്തിലെ ജനങ്ങള് അല്പായുസുക്കളാണ്, അത് മാത്രമല്ല അങ്ങനെ തെറ്റായ വഴിയിൽ ജീവിതം നയിക്കുന്നവരും മടിയന്മാരും ഒക്കെയാണെന്നാണ് ഭാഗവതത്തിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ കലിയുഗത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ നാമം ജപിക്കണം. ഭഗവാനും ഭഗവാന്റെ നാമം തമ്മില് യാതൊരു വ്യത്യാസവും ഇല്ല. നാരായണ സംഹിതയിൽ പറയാണ് ഭഗവാന്റെ നാമം ജപിക്കണം. കലിസന്തരണോപനിഷത്തിലും പറയുന്നുണ്ട്, എല്ലാ വേദ സാഹിത്യങ്ങളും തെരഞ്ഞിട്ടും ഹരേ കൃഷ്ണ മഹാമന്ത്രത്തെക്കാൾ ഗംഭീരമായിട്ടുള്ളൊരു മന്ത്രം നമുക്ക് വേറെ കണ്ടെത്താനായിട്ട് സാധിച്ചിട്ടില്ല. ആ എല്ലാത്തിലും നോക്കിയിട്ടും ഹരേ കൃഷ്ണ മഹാമന്ത്രമാണ് ഏറ്റവും ഗംഭീരമായിട്ടുള്ളത് എന്നാണ് കലിസന്തോപനിഷത്തിലും പറയുന്നത്. പിന്നെ ശ്രീമദ് ഭാഗവതത്തിലും പറയുന്നുണ്ട്, എന്റെ പ്രിയ രാജാവേ, കലിയുഗത്തിൽ തെറ്റുകൾ ഏറെ നിറഞ്ഞിട്ടുണ്ടെങ്കിലും ഈ പ്രായത്തില് കലിയുഗത്തിൽ ഒരു നല്ല ഗുണം എന്താണ്? ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുന്നതിലൂടെ ഒരാൾക്ക് ഭൗതികമായിട്ടുള്ള അടിമത്തത്തിൽ നിന്ന് മുക്തനാകാനും അതീന്ദ്രിയ രാജ്യത്തിലേക്ക് ഉയരാൻ സാധിക്കും. ഇപ്പൊ കലിയുഗത്തിൽ നമ്മൾ പറഞ്ഞു കലിയുടെ കുറെ തെറ്റുകൾ നിറഞ്ഞിട്ടുള്ളതാണ് കലിയുഗം. പക്ഷെ അവിടെ ഒരു നല്ലൊരു കാര്യമുണ്ട്. അതെന്താണ്? ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലാൻ സാധിക്കുന്നുള്ളതാണ്. ആ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നതിലൂടെ ഒരാൾക്ക് ഭൗതികമായിട്ടുള്ള അടിമത്തത്തിൽ നിന്ന് മുക്തി നേടാനായിട്ട് സാധിക്കും. അതീന്ദ്രിയ രാജ്യത്തിലേക്ക് ഭഗവാന്റെ ധാമത്തിലേക്ക് ഉയർത്തപ്പെടാൻ സാധിക്കുമെന്ന് ഭാഗവതത്തില് 12-ാം സ്കന്ധം 3-ാം അധ്യായം 51-ാമത്തെ ശ്ലോകത്തില് പറയുന്നുണ്ട്. ഭഗവത്ഗീതയില് 10-ാമത്തെ അധ്യായത്തിൽ 25-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്, യജ്ഞാനാം ജപ യജ്ഞോസ്മി. അതായത് യജ്ഞങ്ങളിൽ ഭഗവാൻ ആരാണ്? തിരുനാമ ജപമാണെന്ന് 10-ാം അധ്യായത്തിലെ 25-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. പിന്നെ ചൈതന്യ മഹാപ്രഭുവിന്റെ ശിക്ഷാഷ്ടകത്തിൽ പറയുന്നുണ്ട്, എന്താണ്? എന്റെ ഭഗവാനെ, ദൈവത്തിന്റെ പരമോന്നത വ്യക്തിത്വമേ, അങ്ങയുടെ വിശുദ്ധ നാമത്തിൽ ജീവനുള്ള സത്തയ്ക്ക് എല്ലാ ഭാഗ്യവുമുണ്ട്. അതിനാൽ അങ്ങയ്ക്ക് കൃഷ്ണ, ഗോവിന്ദ എന്നിങ്ങനെ നിരവധി പേരുകളുണ്ട്. അങ്ങയുടെ എല്ലാ കഴിവുകളും ആ പേരുകളിൽ നിക്ഷേപിച്ചു. അവിടെ അവ ഓർമ്മിക്കുന്നതിനുള്ള കഠിനവും വേഗത്തിലുള്ളതുമായ നിയമങ്ങളല്ല. അപ്പൊ ഭഗവാന്റെ എന്താ പറയുന്നത്? എന്റെ ഭഗവാനെ, ദൈവത്തിന്റെ പരമോന്നത വ്യക്തിത്വമേ, അങ്ങയുടെ വിശുദ്ധ നാമത്തിൽ എന്താണ്? ജീവനുള്ള സത്തയ്ക്ക് എല്ലാ തരത്തിലുള്ള ഭാഗ്യവുമുണ്ട്. അതുകൊണ്ട് അങ്ങേക്ക് കൃഷ്ണ, ഗോവിന്ദ എന്നിങ്ങനെ നിരവധി പേരുകള് അങ്ങേക്കുണ്ട്. എല്ലാ പേരുകളിലും എങ്ങനെയാണ്? ഭഗവാന്റെ കഴിവുകളാണ്. ഭഗവാന്റെ പേരും ഭഗവാനും തമ്മില് യാതൊരു വ്യത്യാസമില്ല. ഭഗവാന്റെ നാമവും ഭഗവാനും ഒന്ന് തന്നെയാണെന്നാ പറയുന്നത്. അതുകൊണ്ട് ആ പേരുകളില് അങ്ങയുടെ എല്ലാ കഴിവുകളും ആ പേരുകളിൽ നിക്ഷേപിച്ചു. അതുകൊണ്ട് അവ ഓർമ്മിക്കുന്നതിനുള്ള കഠിനവും വേഗത്തിലുള്ള നിയമങ്ങള് ഒന്നും ഇല്ല എന്നാ പറയുന്നത്. ഭഗവാനും ഭഗവാന്റെ പേരും തമ്മില്, നാമവും തമ്മില് യാതൊരു വ്യത്യാസവുമില്ല. ഇനി എന്തൊക്കെയാണ് നാമം ജപിക്കുമ്പോൾ ചെയ്യേണ്ടത്? ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലാൻ തുടങ്ങുന്നതിന് മുമ്പ് പഞ്ചതത്വ മന്ത്രം ചൊല്ലണം. ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്യണം? പഞ്ചതത്വ മന്ത്രം ചൊല്ലണം. അതേതാണ്? ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ആരൊക്കെയാണിത്? ചൈതന്യ പ്രഭു, ചൈതന്യ മഹാപ്രഭു ആണ്. ആരാണ്? ഭഗവാൻ ശ്രീകൃഷ്ണനാണ് ചൈതന്യ മഹാപ്രഭുവായിട്ട് അവതരിക്കുന്നത്. പിന്നെ നിത്യാനന്ദ, നിത്യാനന്ദ എന്ന് പറയുന്നത് ബലരാമനാണ് നിത്യാനന്ദനായിട്ട് വരുന്നത്. ശ്രീ അദ്വൈതാചാര്യർ, അദ്വൈതാചാര്യർ എന്ന് പറഞ്ഞാൽ അദ്വൈതാചാര്യർ, അത് മഹാദേവൻ, ശിവനും വിഷ്ണുവും കൂടിയിട്ടുള്ള
രൂപമാണ് ആര്? അദ്വൈതാചാര്യര്. ഗദാധര പണ്ഡിത്ത് ആരാണ്? രാധാറാണിയാണ് ഗദാധര പണ്ഡിത്തായിട്ട് വരുന്നത്. പിന്നെ ശ്രീവാസൻ എന്ന് പറയുന്നത് നാരദ മഹർഷി. ഈ 5 പേരാണ് പഞ്ചതത്വം എന്നറിയപ്പെടുന്നത്. ഇവരെ വന്ദിച്ചതിന് ശേഷമാണ് നമ്മൾ എന്ത് ചൊല്ലാൻ തുടങ്ങുന്നത്? മഹാമന്ത്രം ചൊല്ലാനായിട്ട് തുടങ്ങുന്നത്. മഹാമന്ത്രം ചൊല്ലുമ്പോ എങ്ങനെയാണ്? മന്ത്രം ശ്രവിക്കുക, നമുക്ക് കേൾക്കേണ്ട ഉച്ചത്തിൽ നമ്മൾ ജപിക്കണം. അതായത് മറ്റുള്ളവർക്ക് കേൾക്കല്ല, നമ്മൾ ചൊല്ലുന്നത് നമ്മൾക്ക് കേൾക്കാൻ സാധിക്കണം. അങ്ങനെയായിരിക്കണം നമ്മൾ മന്ത്രം ജപിക്കേണ്ടത്, ചൊല്ലേണ്ടത്. ഓരോ പേരും വ്യക്തമായിട്ട് ഉച്ചരിക്കണം. അതായത് ഹരേ കൃഷ്ണ രാമ എന്ന് വ്യക്തമായിട്ട് കൃത്യമായിട്ട് നമ്മൾ ഉച്ചരിക്കാൻ ശ്രമിക്കണം. പിന്നെ ആദരവോടെ ഭക്തിയോടെ മന്ത്രിക്കാനായിട്ട് ശ്രമിക്കണം. മന്ത്രം ചൊല്ലുമ്പോ ആദരവോടെ ജപിക്കണം, ഭക്തിയോടെ മന്ത്രിക്കാനായിട്ട് ശ്രമിക്കണം. പിന്നെ നിങ്ങൾക്ക് ഏത് സ്ഥലത്തും ജപം ചെയ്യാനായിട്ട് സാധിക്കും. ഇരുന്നു കൊണ്ടോ നടന്നുകൊണ്ടോ ഏത് ദിശയും അഭിമുഖീകരിച്ചുകൊണ്ട് എന്ത് ചെയ്യാം? ജപം ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ ഏത് സ്ഥലത്തും എങ്ങനെ നമുക്ക് ജപിക്കാം? ഇരുന്നോ നടന്നോ ഒക്കെ ജപിക്കാം. ഏത് ദിശയ്ക്ക് തിരിഞ്ഞിട്ട് നമുക്ക് നാമം ജപിക്കാനായിട്ട് സാധിക്കും. എപ്പ വേണമെങ്കിലും നാമം ചെല്ലാനായിട്ട് സാധിക്കും. ഇന്ന സമയമൊന്നുമില്ല. പക്ഷെ എന്നിരുന്നാലും അതിരാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ മന്ത്രം ചെയ്യുന്നതാണ് ശുപാർശ ചെയ്യുന്നത്. ബ്രഹ്മമുഹൂർത്തത്തിൽ ചൊല്ലുന്നതിന് കുറച്ചും കൂടി നല്ലതാണെന്ന് പറയുന്നു. പക്ഷെ ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് ചൊല്ലാനായിട്ട് സാധിക്കും. കുളിക്കുന്നതിന് മുമ്പോ അതിന് ശേഷമോ നമുക്ക് ജപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ കുളിക്കുന്നതിന് മുമ്പും കുളിക്കുന്നതിന് ശേഷവും എങ്ങനെ വേണമെങ്കിലും നമുക്ക് ജപിക്കാം. ആ ജപത്തിനാണ് നമ്മൾ എന്ത് കൊടുക്കുന്നത്? പ്രാധാന്യം കൊടുക്കുന്നത്. എണ്ണം വെച്ച് മന്ത്രം ചൊല്ലുന്നതിനെ ശുപാർശ ചെയ്യുന്നു. ജപിക്കുമ്പോ എണ്ണം വെച്ചിട്ട്, എണ്ണം വേണം, നമുക്ക് കൗണ്ട് ചെയ്തിട്ടായിരിക്കണം നമ്മൾ ജപിക്കേണ്ടത്. ഒരു മാലയില് 108 മുത്തുകളുണ്ട്. ആ ഒരു മാലയിൽ ആ 108 മുത്തുകളുള്ള ഒരു മാലയാണ് നമ്മൾ എന്ത് ഉപയോഗിക്കേണ്ടത്? നാമം ചൊല്ലാനായിട്ട്, മഹാമന്ത്രം ചൊല്ലാനായിട്ട് ഉപയോഗിക്കേണ്ടത്. ഒരു ദിവസം ഒരു തവണയെങ്കിലും ഹരേ കൃഷ്ണ മഹാമന്ത്രം 108 തവണ, ഒരു മാല, അതായത് 108 തവണയെങ്കിലും നമ്മൾ ജപിക്കേണ്ടതാണ്. എന്താ ജപിക്കേണ്ടത്? ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്നാണ് മന്ത്രം. ഇനി എന്തൊക്കെയാണ് ചെയ്യാൻ പാടില്ലാത്തത്? മഹാമന്ത്രത്തിന്റെ ഒരു ഭാഗം മാത്രം ചൊല്ലാൻ പാടില്ല. അതായത് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന് പറഞ്ഞ് നിർത്താതെ ഹരേ രാമ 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 ഹരേ ഹരേ എന്നും കൂടി പറഞ്ഞാൽ അത് കംപ്ലീറ്റ് ആവുന്നുള്ളൂ. ജപമാലയിലെ കൃഷ്ണ മുത്തിൽ മന്ത്രം ചൊല്ലരുത്. അപ്പൊ ജപമാലയില് 108 മുത്ത് കഴിഞ്ഞിട്ട് ഒരു മുത്ത് എക്സ്ട്രാ, ഒരു സെന്ററിൽ ഒരു മുത്ത് ഉണ്ടാവും. അത് ഒത്തിരി സെപ്പറേറ്റ് ആയിട്ടായിരിക്കും ആ മുത്ത് ഉണ്ടാവുക. ആ മുത്തുമേലെ പിടിച്ചിട്ട് നമ്മൾ എന്ത് ചൊല്ലാൻ പാടില്ല? കൃഷ്ണ മുത്തില് മന്ത്രം ചൊല്ലാനായിട്ട് പാടില്ല. അത് ഗുരുമുത്ത് എന്നാണ് അറിയപ്പെടുന്നത്. അതുമേ പിടിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം? മറ്റേ പഞ്ചതത്വ മന്ത്രം ചൊല്ലാം. പുസ്തകം വായിച്ചു കൊണ്ടിരിക്കുമ്പോഴോ പത്രം വായിച്ചു കൊണ്ടിരിക്കുമ്പോഴോ മന്ത്രം ചൊല്ലാൻ പാടില്ല. TV കണ്ടോണ്ടോ മൊബൈൽ നോക്കിക്കൊണ്ടോ ഒന്നും നമുക്ക് മന്ത്രം ചൊല്ലാനായിട്ട് പാടില്ല. പിന്നെ നാമജപത്തിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്? നാമജപം മനസമാധാനം നമുക്ക് തരുന്നു, യഥാർത്ഥ സന്തോഷം നമുക്ക് ഉണ്ടാക്കി തരുന്നു, ജ്ഞാനോദയം തരുന്നു. ജ്ഞാനോദയം, മനസമാധാനം, സന്തോഷം, ഈ 3 കാര്യങ്ങൾ നമുക്ക് എന്തിലൂടെ കിട്ടും? നാമജപത്തിലൂടെ നമുക്ക് സാധിക്കും. ഇതൊക്കെ നേരത്തെ പറഞ്ഞത് തന്നെ. എവിടെ ഇരുന്നുകൊണ്ട് ജപിക്കാം, എന്ത് ചെയ്തും ജപിക്കാം. ഉത്കണ്ഠയിൽ നിന്നുള്ള സ്വാതന്ത്ര്യം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവൃന്ദിക്ക് ജയ്. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ശ്രീല ഗുരുദേവയ്ക്ക് ജയ്. നിതായ് ഗൗരപ്രമാനന്ദേ ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം നമുക്ക്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഏതായിരുന്നു? അഷ്ടാംഗ യോഗയുടെ 8 പടികൾ ഏതൊക്കെയാണ്? യമം, നിയമം, പ്രാണായാമ, പ്രത്യാഹാരം, ധാരണ, ധ്യാന, സമാധി. യമ, നിയമ, ആസന, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാന, സമാധി. ഇതാണ് അഷ്ടാംഗ യോഗയുടെ 8 സ്റ്റെപ്പുകൾ. ഭക്തനായ ആത്മാവിന്റെ ഉറ്റ മിത്രവും ശത്രുവും ആരാണ്? മനസ്സ്. ആർക്കെല്ലാം യോഗിയാവാൻ കഴിയില്ലെന്നാണ് ഭഗവാൻ പറഞ്ഞത്? വളരെ കുറച്ച് ഭക്ഷിക്കുന്നവർക്കും
ഏറെ ഭക്ഷിക്കുന്നവർക്കും ഉറക്കമില്ലാത്തവർക്കും ഏറെ ഉറങ്ങുന്നവർക്കും അവർക്കും യോഗിയാവാൻ കഴിയില്ല എന്ന് ഭഗവാൻ പറഞ്ഞു. സ്ഥിരതയില്ലാത്ത മനസ്സിനെ എങ്ങനെ കീഴടക്കാന്ന ഭഗവാൻ പറയുന്നത്? നിത്യമായ പരിശീലനം കൊണ്ടും നിസ്സംഗത കൊണ്ടും പരിശീലനത്തിലൂടെ കീഴടക്കാനായിട്ട് സാധിക്കുന്നു ഭഗവാൻ പറഞ്ഞു അല്ലെ. ശ്ലോകം 6:41 എന്തിനെ കുറിച്ചാ പറഞ്ഞത് ഭഗവാൻ? കൃഷ്ണാവബോധന മാതാജി അത് ഒന്ന് വ്യക്തമായില്ല. കൃഷ്ണാവബോധത്തിന്റെ അതിനെ കുറിച്ച് ആയിരുന്നോ അതോ പുണ്യകൃതത്തിനെ കുറിച്ചായിരുന്നോ? പുണ്യാത്മാക്കളുടെയോ അനിയരുടെയോ നടക്കുന്ന അതായത് നമ്മളിപ്പോ പരാജയമടഞ്ഞ യോഗികളെ കുറിച്ച് പറയാണ്. ഇപ്പൊ നമ്മള് ഈ കൃഷ്ണാവബോധം പരിശീലിച്ചു, നമ്മളിതൊക്കെ ചെയ്തിട്ട് കുറെ എത്തുമ്പോ നമ്മൾ എന്ത് ചെയ്യാണ്? നമ്മളെ സാഹചര്യം കൊണ്ട് നമുക്ക് എന്തെങ്കിലും പ്രോബ്ലം കൊണ്ട് നമ്മളത് ചെയ്യാൻ സാധിച്ചില്ല, നമുക്കത് വിടേണ്ടി വന്നു. ക്ലിയർ ആയി? നമ്മളത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പ്രാക്ടീസ് ചെയ്ത് കുറെ നാൾ നമ്മൾ ചെയ്തു. പക്ഷെ എന്തെങ്കിലും കാരണം കൊണ്ട് നമുക്കത് നമുക്കത് ചെയ്യാൻ സാധിച്ചില്ല, തുടർന്ന് ചെയ്യാൻ സാധിച്ചില്ല. അപ്പൊ അങ്ങനെ വന്നു, പിന്നെ നമ്മൾ മരണപ്പെട്ടു പോയി. നമ്മൾ മരണം സംഭവിക്കുമ്പോ അപ്പൊ അർജുനൻ ചോദിക്കാണ് അവർക്ക് എന്താ സംഭവിക്കണേന്ന്. അപ്പൊ ഭഗവാൻ പറയാണ് അവർക്ക് എന്താണ് സംഭവിക്കുന്നത്? അവര് കുറെ പുണ്യങ്ങൾ ചെയ്തു. കാരണം ഇത്രയും നാൾ എന്ത് ചെയ്തു? അവര് ഭഗവാൻ ആരാധിച്ചു കൊണ്ടിരുന്നു, നാമം ജപിച്ചുകൊണ്ടിരുന്നു, ഒക്കെ ചെയ്തുകൊണ്ടിരുന്നു. അപ്പൊ അവരെന്ത് ചെയ്യും? കുറെ വർഷങ്ങള് അവര് ആ ഉപരി ലോകങ്ങളിൽ പോയിട്ട് ആ പുണ്യാത്മാക്കളുടെ ലോകത്ത് പോയിട്ട് അത് അനുഭവിക്കും. അതിനുശേഷം വീണ്ടും അവർക്ക് ജന്മം എടുക്കണം. അവര് വീണ്ടും ജന്മം എടുത്തിട്ട് ഈ ഭൗതിക ലോകത്തിൽ വരും. ഭൗതിക ലോകത്തിൽ ജന്മം എടുക്കുമ്പോ അവർ എങ്ങനത്തെ കുടുംബങ്ങളിലാണ് ജനിക്കുന്നത്? നല്ല ഐശ്വര്യമുള്ള കുടുംബങ്ങളില്, അനാഠ്യരായിട്ടുള്ള കുടുംബങ്ങളില്, ധർമ്മബോധമുള്ള കുടുംബങ്ങളിൽ ജന്മം എടുത്തിട്ട് അവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കാണ്? അവിടെ അവർക്ക് വീണ്ടും ഇത് പ്രാക്ടീസ് ചെയ്യാനായിട്ട് അവർക്ക് അവസരം കിട്ടാണ് ചെയ്യുണ്ടാവുക. അവര് ആ നല്ല കുടുംബത്തില്, നല്ല രീതിയിലുള്ള ഒരു കുടുംബത്തിൽ അവർക്ക് ജന്മം എടുക്കാനായിട്ട് സാധിക്കും. മനസ്സിലായോ ഇപ്പൊ? മനസ്സിലായി മാതാജി. ഓക്കെ. യോഗികളിൽ വെച്ച് ഉത്തമനായിട്ടുള്ള യോഗി ആരെന്നാണ് ഭഗവാൻ പറഞ്ഞത്? പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും ഭഗവാനെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവ്വം ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നവനാണ് യോഗികളിൽ വെച്ച് ഉത്തമനായിട്ട്. ശ്ലോകം 47 ശ്ലോകത്തിൽ പറയുന്നത് അല്ലെ. വായിക്കുന്നില്ല ഞാനത്, മാതാജി പറഞ്ഞത് തന്നെ. പഞ്ചതത്വ മഹാമന്ത്രം എന്താണ്? ജയ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസ ഗൗര ഭക്തവൃന്ദ. ഫോട്ടോ എടുത്ത് ഗ്രൂപ്പിലിട്ടത് അതാണ് പഞ്ചതത്വ മഹാമന്ത്രം. മഹാമന്ത്രം എങ്ങനെയാണ് ചൊല്ലേണ്ടത്? നമ്മൾക്ക് തന്നെ കേൾക്കുന്ന അത്രയും സൗണ്ടിൽ ചൊല്ലാം. നമ്മൾ കേൾക്കേണ്ട രീതിയിൽ ചൊല്ലണം. ആദരവോടെ ചൊല്ലണം, ഭക്തിയോടെ ചൊല്ലണം. പിന്നെ നമ്മൾ എന്ത് ചെയ്യണം? വ്യക്തമായിട്ട് ചൊല്ലണം, എണ്ണം വെച്ച് ചൊല്ലണം എന്നൊക്കെ പറഞ്ഞു അല്ലെ. മഹാമന്ത്രം ചൊല്ലുമ്പോ എന്തൊക്കെ ചെയ്യാൻ പാടില്ല? മഹാമന്ത്രത്തിന്റെ ഒരു ഭാഗം മാത്രം ചൊല്ലരുത്. പിന്നെ ജപമാലയിലെ കൃഷ്ണ കുത്തി പിടിച്ച് ചൊല്ലരുത്. പുസ്തകം വായിക്കുമ്പോഴോ ജീവി വായിക്കുമ്പോഴോ വേറെ ഏതെങ്കിലും പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴോ ചൊല്ലാൻ പാടില്ല. പിന്നെ നാമജപത്തിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്? സമാധാനം, സന്തോഷം,